ആരാണോ നരകത്തിൽ കിടക്കാതെ സ്വർഗത്തിലെത്തുന്നത്, ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ആർക്കാണ് ലഭിക്കുന്നത്, ഫഖദ് ഫാസ്, അവർ വിജയികളാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നരകത്തിൽ കിടക്കാത്ത സ്വർഗത്തിലെത്താനാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത്. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നരകത്തിൽ കിടക്കാത്ത സ്വർഗം നൽകട്ടെ. ഹിസാബില്ലാത്ത അദാബില്ലാത്ത സ്വർഗം നൽകി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, ബുദ്ധിമാൻ എന്ന് പറയുന്നത് നാളെ പാരത്രിക ലോകത്ത് വിജയിക്കണം എന്ന് ചിന്തിക്കുന്നവനാണ്. നാളെ ഖബറിൽ ഞാൻ പ്രയാസപ്പെടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവൻ, ഖബറിൽ ശിക്ഷിക്കപ്പെടരുത്, മഹ്ശറയിൽ ശിക്ഷിക്കപ്പെടരുത്, ഹിസാബില്ലാത്ത അദാബില്ലാത്ത സ്വർഗം ലഭിക്കണമെന്ന് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവനാണ് ബുദ്ധിമാൻ. മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, എന്തു ചെയ്യുമ്പോഴും ഇതെനിക്ക് നാളെ പാരത്രിക ലോകത്ത് ഉപകരിക്കുമോ എന്ന് ചിന്തിക്കുന്നവൻ ബുദ്ധിമാനാണ്. എന്ത് ചെയ്യുമ്പോഴും ഇത് കാരണത്താൽ ഞാൻ നാളെ ശിക്ഷിക്കപ്പെടുമോ എന്ന് ഭയക്കുന്നവൻ ബുദ്ധിമാനാണ്. നന്മ ചെയ്യുമ്പോ അള്ളാഹു പ്രതിഫലം നൽകുന്നു എന്ന പ്രതീക്ഷയും, തിന്മ ചെയ്താൽ അള്ളാഹു ശിക്ഷിക്കുമെന്നുള്ള ഭയവുമാണ് ഒരു സത്യവിശ്വാസിക്കുണ്ടാവേണ്ടത്. മൻ സർവതുഹു ഹസനതുഹു വസാഅതുഹു സയ്യിഅതുഹു, നന്മ ചെയ്യുമ്പോൾ സന്തോഷവും തിന്മ ചെയ്യുമ്പോൾ ദുഃഖവും ഒരാൾക്ക് തോന്നുന്നുവെങ്കിൽ ഫദാക്കൽ മുഅ്മിൻ, അയാൾ വിശ്വാസിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മ ചെയ്യുമ്പോൾ സന്തോഷവും തിന്മ ചെയ്യുമ്പോൾ ദുഃഖവും ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാൾ യഥാർത്ഥ വിശ്വാസിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഖൈറ ഫീ ലദ്ദത്തിൻ മിൻ ബഅദിഹാ അന്നാർ, ശേഷം നരകമാണ് ലഭിക്കാൻ പോകുന്നതെങ്കിൽ ആ നരകത്തിന്റെ മുമ്പ് ലഭിക്കുന്ന സുഖത്തിന് എന്തർത്ഥമാണുള്ളത്? ഒരു സുഖം നമ്മൾ ഇങ്ങനെ ആസ്വദിക്കുകയാണ്, ഒരു തെറ്റ് നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണ്, നമ്മുടെ ഭാഗത്ത് പോരായ്മകളും തോന്നിവാസങ്ങളും വരുന്നുണ്ട്. ആ തെറ്റു ചെയ്തതിന്റെ പേരിൽ അല്ലാഹു നാളെ നരകമാണ് നൽകാൻ പോകുന്നതെങ്കിൽ, അല്ലാഹു നാളെ നരകമാണ് നൽകാൻ പോകുന്നതെങ്കിൽ, ഈ രണ്ട് ബോക്സ് ചരക്ക് എന്ന് പറഞ്ഞ് മനസ്സിലായി. നിങ്ങളുടെ ഭാഷ അറിയാത്തതുകൊണ്ടാണ് ഓപ്പറോട് പറഞ്ഞത്. രണ്ട് ബോക്സ് വൈബ്രേഷൻ എന്തറിയില്ല, നിങ്ങൾ നോക്കി അത് ശ്രദ്ധിച്ചാൽ മതി. രണ്ട് ബോക്സും അങ്ങനെയാണ്. അപ്പോ നാളെ പാരത്രിക ലോകത്ത് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് വിജയികളെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അൻ അമലിൻ യുദ്ഖിലുൽ മർഅൽ ജന്ന, അല്ലാഹുവേ നബിയെ, ഒരാൾക്ക് നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണമാകുന്ന അമൽ ഏതാണ് നബിയെ? സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടാൻ കാരണമാകുന്ന അമൽ ഏതാണ്? ടീലേ കൊടുക്കടാ, 3 സ്റ്റെപ്പ് ടീലേ കൊടുത്താൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, നാളെ സ്വർഗത്തിലെത്താൻ കാരണമാകുന്ന അമൽ ഏതാണ് നബിയെ? വയുനജ്ജീഹി മിനൻ നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യാൻ കാരണമാകുന്ന അമൽ ഏതാണ് നബിയെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി യുഅ്മിനു ബില്ലാഹ്, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാവണം. നിങ്ങൾ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനാവണം. ഒരു സത്യവിശ്വാസിയായാൽ നിങ്ങൾക്ക് നാളെ നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കുമെന്നാ പറഞ്ഞത്. സത്യവിശ്വാസി എന്താണ്? സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ, ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുഅ്മിൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. നീ നിന്റെ അയൽപക്കങ്ങളിലുള്ളവരോട്, നിന്റെ അയൽവാസികളോട് മാന്യമായി പെരുമാറിയാലേ നീ ഒരു മുഅ്മിനാവുള്ളൂ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യഥാർത്ഥ വിശ്വാസിയായി നീ മാറണമെങ്കിൽ നിന്റെ അയൽവാസികളോട് നീ മാന്യമായി പെരുമാറണം. അയൽവാസികളോട് മോശമായി പെരുമാറുന്നവർ മുഅ്മിനല്ല എന്നാണ് പറഞ്ഞത്. അയൽവാസികളോട് മോശമായിട്ട് പെരുമാറിയാൽ മുഅ്മിനല്ല എന്നാ പറഞ്ഞത്. അയൽവാസികളോട് മോശമായിട്ട് നമ്മൾ ആരെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈമാനില്ല എന്നാണ് അതിന്റെ അർത്ഥം. അത് അയൽവാസി കുടുംബക്കാരാവട്ടെ, നാട്ടുകാരാവട്ടെ, പിന്നെ നമ്മുടെ മറ്റേത് മതങ്ങളാവട്ടെ, ഏത് പാർട്ടിക്കാരാവട്ടെ, സംഘടനക്കാരാവട്ടെ, ആരായാലും അയൽവാസികളോട് മാന്യമായി പെരുമാറാത്ത ആളുകളൊക്കെ മുഅ്മിനല്ല എന്നാ പറഞ്ഞത്. തങ്ങൾ പറഞ്ഞു, അഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറണമെങ്കിൽ അയൽവാസികളോട് മാന്യമായി പെരുമാറണമെന്ന്. അതേപോലെ തന്നെ ഒരു മുസ്ലിമിനെ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മുടെ നാവിൽ നിന്നും നമ്മുടെ കൈകളിൽ നിന്നും മറ്റൊരാൾക്ക് പ്രയാസം ഉണ്ടാവാൻ പാടില്ല എന്നാണ്. നമ്മുടെ നാവിലൂടെ മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു വാക്ക് നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മുടെ പ്രവർത്തനത്തിലൂടെ മറ്റൊരാളുടെ പ്രയാസമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കാൻ പാടില്ല. നമ്മൾ ആരെയെങ്കിലും ജീവിതത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെയെങ്കിലും ജീവിതത്തിൽ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ നമ്മുടെ വാക്കുകൊണ്ടോ മറ്റൊരാളെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറൂല എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഒരു ഇസ്ലാമിന്റെ ഡെഫിനിഷനാണ് ഇവിടെ നബി തങ്ങൾ പറഞ്ഞു തരുന്നത്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് മറുപടി ഉണ്ടോ? ഇപ്പൊ നമ്മളൊക്കെ തൊപ്പിയും താടിയും വസ്ത്രമൊക്കെ ധരിച്ച് പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കുന്ന ആളുകളാണ്. പേര് മുസ്ലിം പേരുകൾ. പക്ഷെ നമ്മളൊരു മുസ്ലിമാണ്. ഇവിടെ ഇല്ല, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഞാൻ കാരണം എന്റെ നാവിലൂടെ ഞാൻ മറ്റൊരാളെ ദ്രോഹിക്കാൻ പാടില്ല. എന്റെ പ്രവർത്തനത്തിലൂടെ ഞാൻ മറ്റൊരാളെ വേദനിപ്പിക്കാൻ പാടില്ല. ഈ സദസ്സിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്കെങ്കിലും പറയാൻ പറ്റുമോ, ഞാൻ ഇന്ന് വരെ എന്റെ നാവ് കൊണ്ട് മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടില്ല എന്ന്? ഞാൻ ഇന്ന് വരെ എന്റെ പ്രവർത്തനം കൊണ്ട് ഞാൻ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടില്ല, പ്രയാസപ്പെടുത്തിയിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ ഒരാളുണ്ടോ? ഒന്നെല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി, വേക്കോട്ടൊക്കെ ഒന്ന് നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഇതാണ് മുസ്ലിം. ഇങ്ങനെ ഒരു മുസ്ലിമിനെ ലോകത്ത് കാണാനില്ല. മനസ്സിലായോ? തഹജ്ജുദ് നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങൾ ഈ സദസ്സിൽ ആയിരങ്ങളുണ്ടാവും. തഹജ്ജുദ് നിസ്കരിക്കുന്നവർ, പള്ളിയിലേക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ ജമാഅത്തിന് പോകുന്നവർ ആയിരങ്ങളുണ്ടാവും.
ദിവസവും ഒരു ഖത്ം ഖുർആൻ ഓതാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജുസ് ഖുർആൻ ഓതുന്നവർ ആയിരങ്ങളുണ്ടാവും. വഹാനിസ്കരിക്കുന്നവരുണ്ടാവും. ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഈ സദസ്സിൽ ഒരാൾ പോലുമില്ല എന്ത് തന്റെ നാവ് കൊണ്ട് തന്റെ പ്രവർത്തനം കൊണ്ട് ഞാൻ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റിയ ഒരാൾ പോലും നമ്മുടെ സദസ്സിൽ. ഈ മുസ്ലിമിനെ കാണാനാണ് ലോകം ആഗ്രഹിക്കുന്നത്. മുസ്ലിംസ് എന്ന് ബർണാഡ് ചോദിച്ചിട്ടുണ്ട്, ഇസ്ലാം ഈസ് ദ ബെസ്റ്റ് റിലീജിയൻ, ഇസ്ലാം ഏറ്റവും നല്ല മതമാണ്, പക്ഷെ മുസ്ലിമീങ്ങൾ എവിടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേ ചോദ്യം ഞാൻ ആവർത്തിക്കാം. ഇസ്ലാം നല്ല മതമാണെന്ന് ലോകത്തിനറിയാം, ഇസ്ലാമിന്റെ ആശയങ്ങൾ മനോഹരമാണെന്ന് ലോകത്തിനറിയാം. പല യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള പല നിയമങ്ങളും ഇസ്ലാമിൽ നിന്ന് കടമെടുത്തതാണ്. പക്ഷേ മുസ്ലിംസ് എവിടെ? മുസ്ലിം ഈ സദസ്സിൽ ഒരാളില്ല. ഈ മുസ്ലിമിനെ കാണാനാണ് ലോകം ആഗ്രഹിക്കുന്നത്. ഈ ദാഹം തീർത്തു കൊടുക്കാൻ നമ്മുടെ സദസ്സിലുള്ള ഒരാൾക്കെങ്കിലും പറ്റുമോ? ഈ ദാഹം തീർത്തു കൊടുക്കാൻ കഴിഞ്ഞതൊക്കെ കഴിയട്ടെ, കഴിഞ്ഞതൊക്കെ പോട്ടെ. ഇനി വരുന്ന ആളുകളിൽ എന്റെ നാവ് കൊണ്ട് ഞാൻ മറ്റൊരാളെ വേദനിപ്പിക്കൂല, എന്റെ പ്രവർത്തനം കൊണ്ട് ഞാൻ മറ്റൊരാളെ വേദനിപ്പിക്കൂല എന്ന് ഉറപ്പ് പറയാൻ ഒരാൾക്കെങ്കിലും കഴിയും. എങ്കിൽ ഈ ലോകം തേടുന്ന മുസ്ലിമിനെ, ലോകം ദാഹിക്കുന്ന മുസ്ലിമിനെ ലോകത്തിന് സമർപ്പിക്കാൻ നമുക്ക് കഴിയും. ഇനിയുള്ള നമ്മുടെ ചലനങ്ങൾ, ഇനിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ അങ്ങനെ ഒരു മുസ്ലിമായി മാറാനാവട്ടെ. കാരണം നമ്മുടെ തഹജ്ജുദ് കൊണ്ട് നമ്മൾക്ക് ഉപകാരമുണ്ട് എന്നല്ലാതെ നമ്മുടെ മതത്തിന് ഒരു ഉപകാരമില്ല. മനസ്സിലായോ? നമ്മുടെ തഹജ്ജുദ് നിസ്കാരം കൊണ്ട് നമ്മൾക്ക് നേട്ടമുണ്ടാകും എന്നല്ലാതെ നമ്മുടെ മതത്തിന് ഒരു നേട്ടവും നമ്മുടെ തഹജ്ജുദ് കൊണ്ടില്ല. നമ്മുടെ ജമാഅത്തായി പള്ളിയിൽ പോയുള്ള നിസ്കാരങ്ങൾ കൊണ്ട് നമ്മുടെ മതത്തിന് ഒരു ഉപകാരമില്ല, നമ്മൾക്ക് നേട്ടമുണ്ടാവും. നിരന്തരമായ ഖുർആൻ ഓതിയത് കൊണ്ട് നമ്മൾക്ക് നേട്ടമുണ്ടാവും, ഇസ്ലാമിന് അതുകൊണ്ട് നേട്ടമുണ്ടാവും. ഇസ്ലാമിന് നേട്ടമുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ മുസ്ലിമായി നമ്മൾ മാറണം. ഈ പറഞ്ഞ മുസ്ലിം മറ്റൊരാളെ വേദനിപ്പിക്കാത്ത മുസ്ലിമായി നമ്മൾ മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഇതിന്റെ ഡെഫിനിഷൻ പറഞ്ഞത്. ആരാണ് മുസ്ലിം? ആരാണ് മുസ്ലിം? മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ വേദനിപ്പിക്കാത്തവനാണ്. വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ മറ്റൊരാളെ വേദനിപ്പിക്കാത്തവനാണ് മുസ്ലിം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുമ്പോ അങ്ങനെ ഒരു മുസ്ലിമായി മാറാനല്ലയോ നമ്മൾ ശ്രമിക്കേണ്ടത്? അങ്ങനെ ഒരു മുസ്ലിമായി മാറാനല്ലയോ നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടത്? മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അയൽവാസികളോട് മാന്യമായി പെരുമാറുന്നവനാണ്. വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ, മുഅ്മിനീങ്ങളോട് മാന്യമായി പെരുമാറുന്നവൻ മുഅ്മിനാണ്, സത്യവിശ്വാസിയാണ് എന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗത്തിലെത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആരാ ചോദിക്കുന്നത്? മഹാനായ അബൂ ദർദ ഗിഫാരി തങ്ങളാ ചോദിക്കുന്നത്. ഒരു സെക്കൻഡ് പോലും നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന അമൽ ഏതാണ് നബിയേ എന്ന് ചോദിച്ചു. നബി തങ്ങൾ ഒന്നാമതായി പറഞ്ഞത് യുമിനു ബില്ലാഹ്, നീ യഥാർത്ഥ മുഅ്മിനായി മാറണം, നീ യഥാർത്ഥ മുഅ്മിനായി മാറണം, യഥാർത്ഥ വിശ്വാസിയായി മാറണം. അങ്ങനെ ഒരു വിശ്വാസിയായി മാറിയാൽ അല്ലാഹു തആല നിനക്ക് നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗ്ഗം നൽകുമെന്നാണ് ഈ മനോഹരമായ ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അങ്ങനെ ഒരു മുസ്ലിമായി മാറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം ഇങ്ങനെയുള്ള മുസ്ലിമീങ്ങൾക്കാണ് അല്ലാഹു നാളെ സ്വർഗ്ഗം നൽകുന്നത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നാളെ മഹ്ശറാലോകത്ത് അല്ലാഹു തആല നാളെ മഹ്ശറാലോകത്ത് വിജയം നൽകുന്നത്, സ്വർഗ്ഗം നൽകുന്നത് ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നല്ല ഹൃദയമുള്ള ആളുകളാണ്. നല്ല ഹൃദയമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ
മറ്റൊരാളോട് വെറുപ്പ് പോലും തോന്നാത്ത ആളുകൾ, മറ്റൊരാളോട് അസൂയ തോന്നാത്ത ആളുകൾ, മറ്റൊരാളോട് പ്രതികാരമില്ലാത്ത, പിണക്കമില്ലാത്ത, ചുടിയില്ലാത്ത ആളുകൾ, ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം എന്ന് പറഞ്ഞാൽ ഈ ആളുകൾ മാത്രമേ നാളെ സ്വർഗ്ഗത്തിൽ എത്തുള്ളൂ എന്നാ പറഞ്ഞു. ഈ ആളുകൾ മാത്രമേ സ്വർഗ്ഗത്തിലെത്തുള്ളൂ. അപ്പൊ ഇതല്ലാത്ത ആളുകൾക്ക് സ്വർഗം കാണാൻ കഴിയില്ല. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സംശുദ്ധ ഹൃദയമുള്ള ആളുകൾ, സംശുദ്ധ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ അല്ലാഹു നാളെ സ്വർഗ്ഗം നൽകുള്ളൂ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ അമലിന് പ്രാധാന്യം നൽകുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ പെരുമാറ്റത്തിന് പ്രാധാന്യം നൽകണം. നമ്മുടെ സ്വഭാവത്തിൽ സ്കൂളിൽ പോയാൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി നമ്മൾ മാറണം. സ്കൂളിൽ പോയാൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി നമ്മൾ മാറണം. അധ്യാപകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി നമ്മൾ മാറണം. മദ്രസയിൽ പോയാൽ ഉസ്താദുമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥികളായി നമ്മൾ മാറണം. ജോലിക്ക് പോയാൽ അവിടെ ജോലി ചെയ്യുന്നവരിൽ ഏറ്റവും നല്ല സ്വഭാവക്കാരായി നമ്മൾ മാറണം. നമ്മുടെ മുതലാളിമാർ, അല്ലെങ്കിൽ അവിടെയുള്ള മാനേജർമാർ, അവിടെയുള്ള സൂപ്പർവൈസർമാർ, മാനേജിംഗ് ഡയറക്ടർമാർ, ആരായാലും നമ്മുടെ മുകളിലുള്ള ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളായിരിക്കണം. എന്തുകൊണ്ട്? നമ്മുടെ നാവ് കൊണ്ടോ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ ഒരു പ്രയാസം നമ്മുടെ ജോലി ചെയ്യുന്ന സമയത്ത് സ്ഥാപനത്തിൽ ഉണ്ടാവാൻ പാടില്ല. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ജോലിക്കാർക്ക് ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ നിയന്ത്രിച്ചാൽ മാത്രമേ ഒരു യഥാർത്ഥ മുസ്ലിമായി നമ്മൾ മാറുള്ളൂ. ഇങ്ങനെ ഒരു മുസ്ലിമായാൽ മാത്രമേ അല്ലാഹു നാളെ സ്വർഗ്ഗം നൽകുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന് എന്ത് ലാഭമാണുള്ളത്? ആർക്കെങ്കിലും ഒരാൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുമോ നമ്മുടെ തഹജ്ജുദ് നിസ്കാരം കൊണ്ട്? നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചതുകൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയും? അപ്പൊ നിങ്ങൾ നല്ല തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, ഒരു ദിവസം പോലും തഹജ്ജുദ് ഒഴിവാക്കാതെ നിസ്കരിക്കുന്ന ആളാണ് എന്ന് വെച്ച് നിങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള നിങ്ങളുടെ അയൽവാസിക്ക് ഇസ്ലാമിനോട് വലിയ ഇഷ്ടം തോന്നുമോ? അയാൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇസ്ലാം തന്നെ മതമാണെന്ന് പറയോ? എന്താ വേണ്ടാത്ത? അയാൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, ഇസ്ലാം അതുകൊണ്ട് നല്ല മതമാണ് നിങ്ങളുടെ അയൽവാസി പറയോ? ഇല്ല. നിങ്ങൾ രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതാൻ തുടങ്ങി, സുബഹി വരെ ഖുർആൻ ഓതി. അപ്പൊ നിങ്ങളുടെ അയൽവാസി പറയോ? ഇസ്ലാം എന്തൊരു മതമാണ്, എന്തൊരു നല്ല മതമാണ്. കാരണം എന്റെ അയൽവാസി ഖുർആൻ ഓതുന്നുണ്ട്. പറയോ? ഇല്ല. എപ്പോഴാ പറയാ ഇസ്ലാം നല്ല മതമാണെന്ന്? എപ്പോഴാ പറയാ? ഇസ്ലാമിനോട് എപ്പോഴാ താല്പര്യം തോന്നുക? ഇസ്ലാമിനെ കുറിച്ച് നല്ല അഭിപ്രായം എപ്പോഴാണ് പറയുക? ഇസ്ലാം നല്ല മതമാണെന്ന് ആളുകൾ എപ്പോഴാ പറയാ? നമ്മൾ യഥാർത്ഥ മുസ്ലിമായി മാറണം. നമ്മൾ യഥാർത്ഥ മുസ്ലിമായി മാറിയാൽ ലോകം നമ്മളെ കുറിച്ച് നല്ലത് പറയും. നമ്മുടെ അയൽവാസികൾ നമ്മെ കുറിച്ച് നല്ലത് പറയും. ഒരു നല്ല മനുഷ്യനാണ് അയാൾ, എന്തൊരു നല്ല സ്വഭാവമാണ് അയാളുടേത്. ഈ മുസ്ലിമീങ്ങൾ എല്ലാവരും ഇതേപോലെ നല്ല സ്വഭാവക്കാരാണല്ലോ എന്ന് പറയും. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യം ഉണ്ടാവും, ഇസ്ലാമിനോട് ആകർഷണം ഉണ്ടാകും, അട്രാക്ഷൻ തോന്നും. എന്തുകൊണ്ട്? നമ്മുടെ സ്വഭാവം കണ്ടിട്ട്, നമ്മുടെ പെരുമാറ്റം കണ്ടിട്ട്, നമ്മുടെ ജീവിത രീതി കണ്ടിട്ട്, നമ്മുടെ ബിസിനസ്സും കച്ചവടത്തിലുള്ള മാന്യത കണ്ടിട്ട്, നമ്മുടെ ഡ്രൈവിംഗ് കണ്ടിട്ട്, നമ്മുടെ ജോലി കണ്ടിട്ട്, നമ്മുടെ ബിസിനസിന്റെ ആ ഒരു ശൈലി കണ്ടിട്ട്, എല്ലാ മേഖലകളിലും അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നല്ല ഒരു മുസ്ലിമായി, നല്ല ഒരു മുഅ്മിനായി ജീവിച്ചാൽ ആളുകൾക്ക് നമ്മോട് താല്പര്യം തോന്നും. ഇസ്ലാമിനെ കുറിച്ച് ആളുകൾ നല്ലത് പറയാൻ തുടങ്ങും. അപ്പൊ അല്ലാഹുവിനെ എപ്പോഴാ അഭിമാനം തോന്നുക?
അള്ളാഹുവിനെ അഭിമാനം തോന്നുന്ന രാത്രി സമയങ്ങളിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ രണ്ട് റക്അത്ത് എണീറ്റ് നിസ്കരിക്കുന്ന ഒരു ദുസ്വഭാവിയായ ഒരു മനുഷ്യനോടാണോ? അതല്ല, തഹജ്ജുദൊന്നുമില്ല, പക്ഷേ ജനങ്ങളോട് മാന്യമായി പെരുമാറുന്ന ഒരു സ്വഭാവക്കാരനാണോ? ആരോടാണ് അള്ളാഹുവിന് ഇഷ്ടം തോന്നുക? ആരോടാണ് അള്ളാഹുവിന് ഇഷ്ടം തോന്നുന്നത്? തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു ദുസ്വഭാവിയോടാണോ? അതല്ലാതെ തഹജ്ജുദൊന്നുമില്ലാത്ത ഒരു സൽസ്വഭാവിയോടാണോ? ആരോടാ? അള്ളാഹുവിന് ഇഷ്ടം തോന്നുക സൽസ്വഭാവിയോടാണ്, അല്ലാതെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളോടല്ല. തഹജ്ജുദ് എന്നല്ല, ജീവിതത്തിന്റെ 60 വർഷക്കാലം ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കാതെ നന്മ ചെയ്ത്, പക്ഷേ സ്വഭാവം മോശമായി, നാവിനെ സൂക്ഷിച്ചില്ല, അതേപോലെ തന്നെ കൈകളെ സൂക്ഷിച്ചില്ല, അല്ലാഹുവിനെ പേടിച്ച് ജനങ്ങളോട് മാന്യമായി പെരുമാറാത്ത ഒരാൾ 60 വർഷക്കാലം നിരന്തരമായി ഇബാദത്ത് ചെയ്താലും അല്ലാഹു തആല അയാളുടെ ഇബാദത്ത് സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് അല്ലാഹു നൽകാൻ പോകുന്നത് നരകമാണ്. അയാൾക്ക് അല്ലാഹു നൽകാൻ പോകുന്നത് നരകമാണ്. നേരെ മറിച്ച് മറ്റൊരാൾ, അയാൾക്ക് നിസ്കാരങ്ങളില്ല, തഹജ്ജുദ് കുറവാണ്, ദുആ കുറവാണ്, ഫർള് നിസ്കാരങ്ങൾ തട്ടിമുട്ടി ജീവിക്കുന്നവൻ, പക്ഷേ അയാളുടെ പെരുമാറ്റം വളരെ നല്ല പെരുമാറ്റമാണ്. ആർക്കും അയാൾക്കെതിരെ പരാതിയില്ല, അയാൾക്കെതിരെ പരിഭവങ്ങളില്ല, അയാളെ കുറിച്ച് ആർക്കും എതിരഭിപ്രായമില്ല. എല്ലാവരും നല്ലതാ പറയുന്നത്. മദ്രസയിലെ ഉസ്താദുമാർ ആ കുട്ടിയെ കുറിച്ച് നല്ല അഭിപ്രായം, സ്കൂളിലുള്ള അധ്യാപകന്മാർ ഈ കുട്ടിയെ കുറിച്ച് നല്ല അഭിപ്രായം, ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള സഹപ്രവർത്തകർ ഇയാളെ കുറിച്ച് നല്ല അഭിപ്രായം, നാട്ടുകാർക്ക് നല്ല അഭിപ്രായമായ, കുടുംബക്കാർക്ക് നല്ല അഭിപ്രായമായ, പക്ഷേ കൃത്യനിഷ്ഠതയോടെ ഫർളും സുന്നത്തും എല്ലാം നിർവഹിക്കുന്ന ഒരാളല്ല, നിസ്കരിക്കാറുണ്ട്. എന്നാൽ ഇയാളെയാണ് അല്ലാഹുവിന് മറ്റൊരാളെക്കാളും ഇഷ്ടം. ഏതാണ് അയാൾ? 24 മണിക്കൂറും കഠിനാധ്വാനം ചെയ്ത് നാവും കൈകളും സൂക്ഷിക്കാത്തവൻ. നമ്മളൊക്കെ ഇങ്ങനെയുള്ള ആബിദീങ്ങളായി മാറിയിട്ടുണ്ട്. തഹജ്ജുദ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. ജമാഅത്തായി പള്ളിയിലേക്ക് സുബ്ഹിക്ക് പോവാറുണ്ട്, ദുആയുണ്ട്, ഖുർആനുണ്ട്, സീറത്തുണ്ട്, സദഖയുണ്ട്, എല്ലാ നന്മകളും നമ്മൾക്കുണ്ട്. പക്ഷേ നമ്മുടെ പെരുമാറ്റം വളരെ മോശമാണ്. എങ്ങനെ പെരുമാറണം? ഭാര്യയോട് എങ്ങനെ, ഭർത്താവിനോട് എങ്ങനെ, മാതാപിതാക്കളോട് എങ്ങനെ, ജോലിക്കാരോട് എങ്ങനെ, മക്കളോട് എങ്ങനെ, എല്ലാം വളരെ വ്യക്തമായി അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓരോ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭാര്യമാർ നിമിത്തങ്ങളെ കുറിച്ച് പറഞ്ഞത്, എന്റെ ഭർത്താവ് ഇന്നേവരെ എന്നെ അടിച്ചിട്ടില്ല എന്നാണ്, ഇന്നേവരെ എന്നെ ചീത്ത പറഞ്ഞിട്ടില്ല, ഇന്നേവരെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടില്ല, എന്ത് തിരക്കിലെങ്കിലും എന്റെ കൂടെ ജോലിയിൽ സഹായിക്കും എന്റെ ഭർത്താവ് എന്നാണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ ഭാര്യമാർ നിമിത്തങ്ങളെ കുറിച്ച് പറഞ്ഞത്. നമ്മുടെ ഭാര്യ നമ്മളെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് ആർക്കാണ് ധൈര്യമുള്ളത്? നമ്മുടെ ഭാര്യ നമ്മളെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് പറയാൻ ആർക്കാണ് ഇവിടെ ധൈര്യമുള്ളത്? എന്റെ ഭർത്താവ് എന്നെ ഇന്നേ വരെ അടിച്ചിട്ടില്ല, എന്റെ ഭർത്താവ് ഇന്നേ വരെ ചീത്ത പറഞ്ഞിട്ടില്ല, ഇന്നേ വരെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല, ഇന്നേ വരെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അതിന്റെ നീ ചെയ്യാത്തത്, അതിന്റെ ഇസ്തിരി ഇടാത്തത്, അതിന്റെ ചെരുപ്പ് വൃത്തിയാക്കാത്തത്, അതിന്റെ ചായ വെക്കാത്തത് എന്നിങ്ങനെ ചോദിച്ച് ഇന്നേ വരെ എന്റെ ഭർത്താവ് ചെയ്യാത്ത കാര്യങ്ങളിൽ നീ എന്തുകൊണ്ട് ചെയ്തില്ല എന്നവരെ ചോദിച്ചില്ല എന്ന് പറയുമെന്ന് ഉറപ്പ് പറയാൻ ധൈര്യമുള്ള ആരാണ് നമ്മുടെ ഈ സദസ്സിലുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഭാര്യമാർക്കെല്ലാം ഒരഭിപ്രായമാണ്, ആർക്കും എതിരഭിപ്രായമില്ല. എന്റെ ഭർത്താവ് എന്റെ കൂടെ ഇന്നേ വരെ കുറ്റപ്പെടുത്തുന്ന കുത്തി നോവിക്കുന്ന ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് എല്ലാ ഭാര്യമാരും അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത്. ഇനി ഹബീബിന്റെ ഖാദിമീങ്ങൾ, ഹബീബിന്റെ ജോലിക്കാർ, ഹബീബിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഹബീബിന്റെ കൂടെ ജോലി ചെയ്യുന്ന ജോലിക്കാരെ കുറിച്ച് നോക്കാം. എല്ലാവരും പറഞ്ഞത് എന്നെ അടിച്ചിട്ടില്ല എന്നാണ്. എല്ലാവരും പറഞ്ഞത് എന്നോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ലെങ്കിൽ എന്തേ നീ ചെയ്യാത്തത് എന്ന് പോലും ചോദിച്ചിട്ടില്ല, എന്തേ നീ ചെയ്യാത്തത് എന്ന് പോലും ചോദിച്ചിട്ടില്ല. 500 രൂപ ശമ്പളം കൊടുത്തിട്ട് ഒരു ജോലി
ജോലിക്കാരനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് അയാളോട് കൂലിപ്പണിയെടുക്കാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? നമ്മുടെ മുറ്റം വൃത്തിയാക്കാൻ, നമ്മുടെ ചെറുകളൊക്കെ മുരട് അത് വൃത്തിയാക്കാൻ, വെള്ളം പിടിക്കാൻ. എന്നിട്ട് വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ 500 രൂപ ശമ്പളം വാങ്ങിക്കേണ്ടവൻ ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നത് കണ്ടാൽ സ്വാഭാവികമായി നമ്മൾ ചോദിക്കൂലേ, എന്തേ നീ ഞാൻ പറഞ്ഞത് ചെയ്യാത്തത്? വിറകെവിടെ? നീ എവിടെയായി ജോലി എടുത്തത്? എവിടെയാണ് കളിച്ചത്? എവിടെയാണ് നീ പ്രവർത്തിച്ചത് എന്ന് നമ്മൾ ചോദിക്കും. എന്നാൽ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഖാദിമീങ്ങൾ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങളത് ചെയ്തില്ലെങ്കിൽ എന്തേ നീ ചെയ്യാത്തത് എന്ന് പോലും ചോദിച്ചിട്ടില്ല. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിതങ്ങളിൽ നിന്ന് സ്വഭാവം നമ്മൾ പഠിക്കാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പെരുമാറ്റം നമ്മൾ പഠിക്കാനുണ്ട്. അങ്ങനെ ഒരു യഥാർത്ഥ മുസ്ലിമായി മാതാപിതാക്കളോട് നല്ല രീതിയിൽ, അതേപോലെ ഭാര്യമാരോട് നല്ല രീതിയിൽ, മക്കളോട്, അയൽവാസികളോട്, കുടുംബങ്ങളോട്, നാട്ടുകാരോടെല്ലാം നല്ല രീതിയിൽ നമ്മൾ പെരുമാറിയാൽ മാത്രമേ നാളെ രക്ഷപ്പെടുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതാണ് അല്ലാഹുവിന്റെ ഹബീബിനോട് മഹാനായ അബൂ ദർറുൽ ഗിഫാരി തങ്ങൾ ചോദിച്ചത്. സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ, നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന അമൽ എന്താണെന്ന് പറഞ്ഞു തരുമോ? നബി തങ്ങൾ പറഞ്ഞത്, നീ യഥാർത്ഥ മുഅ്മിനായി മാറണമെന്നുള്ളതാണ്, യഥാർത്ഥ മുസ്ലിമായി മാറണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു മുസ്ലിം ആവാൻ നമ്മൾ ശ്രമിക്കണം. മതി അമലുകൾ ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്, തഹജ്ജുദ് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. തഹജ്ജുദിന്റെ കൂടെ നമ്മുടെ സ്വഭാവം നന്നാക്കാൻ നമ്മൾക്ക് സാധിച്ചാൽ അതാണ് മുഅ്മിനീങ്ങളെ ഏറ്റവും നല്ലത്. അതല്ലാതെ മോശപ്പെട്ട സ്വഭാവത്തിലൂടെ എത്ര കാലം തഹജ്ജുദ് നിസ്കരിച്ചാലും ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പൊ മഹാനായ അബൂ ദർ തങ്ങൾ ചോദിച്ചു, ഇന്ന മഅൽ ഈമാനി അമലാ, നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, ഒരാൾ മുഅ്മിനായത് കൊണ്ട് നാളെ സ്വർഗ്ഗത്തിൽ എത്തുമോ നബിയേ? വെറും ഒരു മുസ്ലിമായാൽ മതിയോ? വെറും ഒരു മുസ്ലിമായാൽ മതിയോ നബിയെ? വെറും ഒരു മുഅ്മിനായാൽ മതിയോ? നാളെ മുഅ്മിനായത് കൊണ്ട് സ്വർഗ്ഗം കിട്ടുമോ നബിയെ? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, യർളഹു മിമ്മാ റസഖഹുല്ലാഹ്. ഒരു യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ അയാൾ അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളെ പാവങ്ങളായ ആളുകൾക്ക് ചെലവഴിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഒരു യഥാർത്ഥ വിശ്വാസി, ഒരു യഥാർത്ഥ മുഅ്മിൻ അല്ലാഹു അയാൾക്ക് നൽകിയ സമ്പാദ്യങ്ങളെ അയാളുടെ ചെലവ് കഴിഞ്ഞാൽ മിച്ചമുള്ളത് പാവങ്ങളായ ആളുകൾക്ക് വിതരണം ചെയ്യുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അശ്അരിയ എന്ന് പറയുന്ന യമനിലെ ഒരു ഗോത്രത്തെക്കുറിച്ച്, ഒരു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഇന്നി ഉഹിബ്ബുഹും, എനിക്ക് അവരെ വളരെ ഇഷ്ടമാണ്, അവർ എന്നിൽപ്പെട്ടവരാണ്, ഞാൻ അവരിൽപ്പെട്ടവരാണ്. അല്ലാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാട്ടുകാരാണ് അവർ. യമനിലെ അശ്അരിയ വിഭാഗം. ആ അശ്അരിയ വിഭാഗത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ പട്ടിണി കിടക്കേണ്ടി വന്നാൽ, ആരെങ്കിലും ഒരാൾ പ്രയാസപ്പെടേണ്ടി വന്നാൽ, ആരെങ്കിലും ഒരാൾ ദരിദ്രനായാൽ എന്ത് ചെയ്യും? ഒരു 100 അംഗമുള്ള ഒരു കുടുംബമാണ്, 100 അംഗങ്ങളുള്ള 100 വീടുകളുള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കൂട്ടുകാർ പാവങ്ങളായാൽ, ദരിദ്രനായാൽ, ഭർത്താവ് മരണപ്പെട്ടു പോയാൽ, അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു പള്ളിയിലേക്ക് കടന്നു വന്നിട്ട് അവരുടെ സർവ്വ സമ്പാദ്യങ്ങളും ആ പള്ളിയിലുള്ള മുസല്ലയിൽ ഒരുമിച്ച് കൂട്ടുമായിരുന്നു എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇപ്പൊ നമ്മുടെ ഈ സദസ്സിൽ നമ്മൾ എല്ലാവരും ഒരു കുടുംബക്കാരാണെന്ന് സങ്കല്പിക്കാം. നമ്മുടെ സ്റ്റേജിലും താഴെ എല്ലാ ആളുകളും കുടുംബക്കാരാണ്. ഈ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ആരെങ്കിലും മരണപ്പെട്ടപ്പോ നമ്മുടെ എന്തായി? നമ്മുടെ ഭാര്യ, മക്കളൊക്കെ പട്ടിണിയാവും, വരുമാനങ്ങൾ. അങ്ങനെ ഒരാൾ മരണപ്പെട്ടപ്പോ ഈ കൂട്ടത്തിലുള്ള എല്ലാവരും അവരുടെ വീട്ടിലും അക്കൗണ്ടിലും അവരുടെ കൈകളിൽ, അലമാരയില്, ഷെൽഫില്, ബാങ്കില് ഉള്ള എല്ലാ സമ്പാദ്യം ഒന്നും ബാക്കി വെച്ചില്ല, എല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ ചുവന്ന പരവതാനിയിൽ എല്ലാവരും. ഇപ്പൊ എല്ലാവരുടെയും കയ്യിൽ എന്താ ബാലൻസ്? 0 ബാലൻസ്.
എല്ലാവരുടെ കയ്യിലും ഇപ്പൊ സീറോ ബാലൻസ് ആണ്. വീട്ടിൽ പോയാൽ നത്തിങ്, ഒന്നുമില്ല. ബാങ്കിൽ പോയാൽ അവിടെയും സീറോ. എല്ലാവരും ഒരുപോലെ കുടുംബക്കാർ. എന്നിട്ട് ആ കുടുംബത്തിൽ, നമ്മുടെ ഈ കുടുംബത്തിലെ ഒരു കാരണവർ, ഏറ്റവും മുതിർന്ന കുടുംബത്തിന്റെ അമീർ വന്നിട്ട് ആ ഒരുമിച്ച് കൂട്ടപ്പെട്ട സർവ്വ സമ്പാദ്യങ്ങളും തുല്യമായി 100 കുടുംബങ്ങൾക്കും വീതം, 100 ആളുകൾക്ക് തുല്യമായ വീതം കൊണ്ടുവരുമ്പോ ഒരു പക്ഷേ 1 കോടി കൊണ്ടുവന്നിട്ടുണ്ടാവും. പോകുമ്പോ കൊണ്ടുപോകുന്നത് 25 ലക്ഷം. ചില ആൾ വരുമ്പോ ആകെ 1000 രൂപയെ കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ. പോകുമ്പോ 25 ലക്ഷം കൊണ്ടുപോകും. പോകുമ്പോ എല്ലാവർക്കും തുല്യമായ 25 ലക്ഷം എല്ലാവരും കൊണ്ടുപോവാൻ. 1 കോടി കൊണ്ടുവന്നവരും, 2 കോടി കൊണ്ടുവന്നവരും, 10 ലക്ഷം കൊണ്ടുവന്നവരും, 1000 കൊണ്ടുവന്നവരും തിരിച്ചു പോകുമ്പോ 25 ലക്ഷവുമായിട്ട് പോവാൻ. ഇത് യമനിലെ അശ്അരിയ കുടുംബത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകതയാണ്. അങ്ങനെ അവർ വീണ്ടും ജീവിക്കാൻ തുടങ്ങും. തുല്യരായ എല്ലാവരും പോലെ ഈ ക്യാഷ് വെച്ചിട്ട് വീണ്ടും അവർ ജീവിക്കാൻ തുടങ്ങും. അതിനിടയിൽ ആർക്കെങ്കിലും സാമ്പത്തിക പ്രയാസമോ സാമ്പത്തിക ബുദ്ധിമുട്ടോ ഉണ്ടായാൽ അന്ന് ചെയ്തതുപോലെ വീണ്ടും എല്ലാവരും വന്ന് ഇതേപോലെ മുസല്ലയിൽ സർവ്വ സമ്പാദ്യങ്ങളും, എന്നിട്ട് നാട്ടിലുള്ള കാരണവൻ എല്ലാവർക്കും തുല്യമായ വീതം. ഇങ്ങനെ ഒരു കുടുംബം ഉണ്ടായിരുന്നു. ആ കുടുംബത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ എന്നിൽപ്പെട്ടവരാണ്, ഞാൻ അവരിൽപ്പെട്ടവരാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾക്ക് കഴിയോ? നമ്മൾക്ക് മനസ്സ് വരോ? ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ നമ്മൾക്ക് മനസ്സ് വരോ? അതന്നെ നമ്മൾ മുസ്ലിമുകളായിട്ടില്ല എന്ന് പറയാൻ കാരണം, ഒരാൾക്ക് മുസ്ലിംസ് എവിടെയാണ് മുസ്ലിമീങ്ങൾ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ലഭിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. നമ്മൾക്ക് പരസ്പരം സ്നേഹിക്കാനും പരസ്പരം കൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഇന്ന് വരെ നമ്മുടെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല. ഞാനടക്കം, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, ഞാനടക്കമുള്ള ആളുകളെ ഞാൻ പറയുന്നത്, നമ്മൾ മുസ്ലിങ്ങളായിട്ടില്ല. നമ്മൾ മുസ്ലിമീങ്ങളാവാത്ത കാലത്തോളം ലോകം നമ്മെ ടാർഗറ്റ് ചെയ്താലും, ലോകം നമ്മെ വെല്ലുവിളിച്ചാലും, ലോകം നമ്മെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചാലും അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കുറ്റപ്പെടുത്തേണ്ടത് നമ്മുടെ പ്രശ്നം നമ്മുടേതാണ്. നമ്മുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്. നമ്മളൊരു മുസ്ലിമായി ജീവിക്കും, ആളുകൾ നമ്മെ കുറിച്ച് നല്ലത് പറയും. നമ്മളൊരു മുസ്ലിമായി ജീവിക്കും, ആളുകൾ നിങ്ങൾ ഇന്ത്യയിൽ തന്നെ താമസിക്കണം, എവിടെയും പോവണ്ട എന്ന് പറഞ്ഞ് ഇവിടെ നിർത്താൻ വേണ്ടി മത്സരിക്കും. അതുകൊണ്ട് നമ്മളൊരു മുസ്ലിമാവാൻ ശ്രമിക്കും. അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യർലഹു മിമ്മാ റസഖഹുല്ലാഹ്, അല്ലാഹു നൽകുന്ന സമ്പാദ്യങ്ങൾ അവരുടെ ചെലവ് കഴിഞ്ഞ്, അത് ഞാൻ കൂട്ടിയത് അവരുടെ ചെലവ് കഴിഞ്ഞ്. സ്വഹാബാക്കൾ എങ്ങനെയല്ല നൽകിയിരുന്നത്? സ്വഹാബാക്കൾ ചെലവ് കഴിഞ്ഞിട്ടല്ല കൊടുത്തത്. ചെലവ് കഴിഞ്ഞ് ചെലവിന് ഒന്നും വെക്കാതെ കൊടുത്തിരുന്നു. ചെലവിന് ബാക്കി ഒന്നും വെക്കൂല, എല്ലാം അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുത്തിരുന്നു സ്വഹാബാക്കൾ. ചെലവ് കഴിഞ്ഞിട്ടെന്ന് ഞാൻ കൂട്ടിയത്. ചെലവ് കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ള മനസ്സുണ്ടോ? അത് നമ്മൾക്കില്ല. ചെലവ് കഴിയാതെ പോട്ടെ, ഇന്ന് ഉച്ചയ്ക്ക് എന്റെ മക്കള് പട്ടിണിയാകുമെന്ന് എന്ന പേടിയുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കൊടുക്കൂല. ഇനി ഉച്ചയ്ക്കുള്ള മക്കളുടെ ഭക്ഷണത്തിനുള്ള പൈസ ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് കൊടുക്കോ? അതും കൊടുക്കൂല. അതുകൊണ്ട് എത്രയോ പിന്നിലാണ് നമ്മൾ. ഇസ്ലാം എന്നും മുസ്ലിം എന്നും നമ്മെ കുറിച്ച് പറയുന്നു എന്നല്ലാതെ ഇസ്ലാം പറയുന്ന ഒരു മുസ്ലിമിന്റെ 7 അയലത്ത് നമ്മൾ എത്തിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ മതി. എത്ര മതി? ഇനി ആവൂലേ അല്ലാഹു അഅലം. ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറൂലേ അല്ലാഹു അഅലം. നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി, നമ്മളൊരു മുസ്ലിം ആയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ മതി. ഈ ഒരു വാദം കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം കിട്ടിയാൽ മതി. നമ്മൾ തിരിച്ചറിയാൻ നമ്മളൊരു മുഅ്മിനായിട്ടില്ല, നമ്മളൊരു മുസ്ലിം ആയിട്ടില്ല. മുസ്ലിമാവാനും മുഅ്മിനാവാനും അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എങ്ങനെയാണ്? മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാവാതെ ജീവിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹാ നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ പള്ളിയിൽ ഇരിക്കാറുണ്ട്. എല്ലാവരും പള്ളിയിലേക്ക് വരും. ഒരുപാട് സഹാബാക്കൾ പള്ളിയിൽ ഒരുമിച്ച് കൂടും അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രഭാഷണം കേൾക്കാൻ. അതൊരു പ്രഭാഷണം എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള 2 മണിക്കൂർ കൊണ്ട് നിൽക്കുന്ന ഒരു പ്രഭാഷണമല്ല. അത് സദസ്സിലുള്ള ആളെ ചിലപ്പോൾ എണീറ്റിട്ട് ചോദിക്കും, നബി തങ്ങൾ സദസ്സിനോട് ചോദിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു മുഹാവറ, ഒരു സംഭാഷണമാണ്, ഒരു പ്രഭാഷണമല്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സദസ്സിലേക്ക് ആളുകൾ ചില ദിവസങ്ങളിൽ കൂടാറുണ്ട്, ചില ദിവസങ്ങളിൽ കുറയാറുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനും എന്റെ അയൽവാസിയും 2 ആളുകൾ, ഞാനും എന്റെ അയൽവാസിയും ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് എത്തുകയുണ്ടായി. ഞങ്ങൾ 2 പേരും പരസ്പരം സഹകരിച്ചൊരു തീരുമാനത്തിലെത്തി. എന്താണ് തീരുമാനം എന്നറിയോ? ഞാൻ എന്റെ അയൽവാസിയോട് പറഞ്ഞു, ഒരു ദിവസം നീ നബി തങ്ങളുടെ ക്ലാസ്സിലേക്ക് പോകണം.
അന്ന് ഞാൻ ജോലിക്ക് പോയിക്കോളാം. ശ്രദ്ധിക്കണം, ഇൽമ പഠിക്കാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിലേക്ക് വരാൻ അവർ കാണിച്ച താല്പര്യം എത്രത്തോളമാണെന്ന്. ഇന്ന് നീ ഹബീബിന്റെ ക്ലാസ്സിലേക്ക് പോകണം, ഞാൻ ഇന്ന് ജോലിക്ക് പോവാം, എന്നിട്ട് ജോലി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നാൽ എന്താണ് ഇന്ന് ഹബീബ് പഠിപ്പിച്ചു തന്നത് എന്ന് അക്ഷരം വിടാതെ വള്ളിപുള്ളി വിടാതെ എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് ഒരു അയൽവാസിയെ മഹാനായ ഉമർ തങ്ങൾ ഏൽപ്പിച്ചു. അങ്ങനെ ഇന്ന് അയൽവാസി പോകും, ഉമർ തങ്ങൾ ജോലിക്ക് പോകും. നാളെയായാൽ ഉമർ തങ്ങൾ നബി തങ്ങളുടെ ക്ലാസ്സിലേക്ക് വരും, അയൽവാസി ജോലിക്ക് പോകും. അവർക്ക് സമ്പാദിക്കാൻ അന്നത്തെ ജീവിതത്തിന് ഓരോ ദിവസവും അധ്വാനിക്കണം, ഓരോ ദിവസവും ചെലവ് തേടി യാത്ര ചെയ്യണം. അങ്ങനെയാണ് ഒരു ദിവസം ഉമർ തങ്ങൾ, ഒരു ദിവസം അയൽവാസി, ഒരു ദിവസം ഉമർ തങ്ങൾ, ഒരു ദിവസം അയൽവാസി, അങ്ങനെ രണ്ടുപേരും അല്ലാഹുവിന്റെ ഹബീബിന്റെ ക്ലാസ്സിലേക്ക് മാറി മാറി വന്ന് അവിടെ ഇറങ്ങുന്ന വഹീകൾ, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഹദീസുകൾ, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സംഭവങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ജോലി തിരക്കിനിടയിൽ വരെ അല്ലാഹുവിന്റെ ഹബീബിന്റെ ക്ലാസ്സിലേക്ക് കടന്നു വരാറുണ്ട് മഹാന്മാരായ സ്വഹാബാക്കൾ. അങ്ങനെ ഇരിക്കെയാണ് നബി തങ്ങൾ ചോദിച്ചത്, അതദറൂന മൽ മുഫ്ലിസ്, നിങ്ങൾക്കറിയുമോ പാപ്പരൻ ആരാണെന്ന്, നിങ്ങൾക്കറിയുമോ ദരിദ്രൻ ആരാണെന്ന് അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു മഹാന്മാരായ സ്വഹാബാക്കളോട്. ദരിദ്രൻ ആരാണ്? ആരാ ദരിദ്രൻ? ആരാ ദരിദ്രൻ എന്ന് പറഞ്ഞാൽ? ഫഖീർ എന്ന് പറഞ്ഞാൽ പൈസയില്ലാത്തവൻ, സ്വത്തില്ലാത്തവൻ, വരുമാനമില്ലാത്തവൻ, ജോലിയില്ലാത്തവൻ, ചെറ്റക്കൂടയിൽ താമസിക്കുന്നവൻ, വാഹനങ്ങളില്ലാത്തവൻ. ഫഖീർ, ദരിദ്രൻ എന്ന് പറഞ്ഞാൽ പൈസയില്ലാത്തവനാണ് നബിയെ, വരുമാനമില്ലാത്തവനാണ് നബിയെ, സ്വത്തില്ലാത്തവനാണ് നബിയെ. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എന്ന് പറഞ്ഞാൽ അവരല്ല, ദരിദ്രൻ എന്ന് പറഞ്ഞാൽ അവരല്ല, പിന്നെ ആരാണ്? ദരിദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ദുനിയാവിൽ വെച്ച് ഒരുപാട് നിസ്കരിക്കുന്നവനാണ്, തഹജ്ജുദ് നിസ്കരിച്ചവനാണ്, ജമാഅത്തായി സുബ്ഹി നിസ്കരിച്ചവനാണ്, ദുഹാ നിസ്കരിച്ചവനാണ്, ഖുർആൻ ഓതിയവനാണ്, അതേപോലെ തന്നെ സ്വതഖ ചെയ്തവനാണ്, ദുനിയാവിൽ ഒരുപാട് ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്. ഇങ്ങനെ നന്മയുടെ കൂമ്പാരവുമായി പർവ്വതം കണക്കെ നന്മകളുമായി അള്ളാഹുവിന്റെ കോടതിയിലേക്ക് അയാൾ കടന്നു പോകുന്നുണ്ട്. എനിക്ക് സ്വർഗം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ. എന്തിനാ സ്വർഗത്തിൽ ആഖിറത്തിലേക്ക് പോകുമ്പോ അയാളുടെ ചിന്ത എന്താ? ആഖിറത്തിലേക്ക് പോകുമ്പോ അയാളുടെ ചിന്ത എന്താ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആഖിറത്തിലേക്ക് പോകുമ്പോ ഇയാളുടെ ചിന്ത എന്താ? എനിക്ക് സ്വർഗം കിട്ടും. എന്താ സ്വർഗം കിട്ടാൻ കാരണം? എന്താ സ്വർഗം കിട്ടാൻ കാരണം? ഞാൻ ദിവസവും തഹജ്ജുദ് നിസ്കരിച്ചവനാണ്, ഞാൻ ദിവസവും ഖുർആൻ ഓതിയവനാണ്, ഞാൻ ദിവസവും ജമാഅത്തിന് പള്ളിയിലേക്ക് പോയവനാണ്. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന വളരെ സ്വഹീഹായ ഹദീസാണ്. ഞാൻ ഉംറ ചെയ്തവനാണ്, ഞാൻ ഹജ്ജ് ചെയ്തവനാണ്, സുന്നത്ത് നോമ്പെടുത്തവനാണ്, ഫർദ് നോമ്പെടുത്തവനാണ്. അതുകൊണ്ട് അല്ലാഹു എനിക്ക് സ്വർഗം നൽകുമെന്നുള്ള പ്രതീക്ഷയോടെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകുന്ന ഒരു സാലിഹായ ഒരു മനുഷ്യൻ, ഒരു ആബിദായ ഒരു മനുഷ്യൻ അള്ളാഹിന്റെ കോടതിയിലെത്തി ഞാനിതാ സ്വർഗത്തിലേക്കാണെന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ ഒരാൾ കടന്നു വരുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവേ, ഇയാൾ എന്നെ അടിച്ചിട്ടുണ്ട്. എങ്ങനെ അടിക്കാം? അടിക്കുന്ന എന്ത് ഉപയോഗിച്ചിട്ടാ? ഒരാൾ അടിക്കൽ എന്ത് ഉപയോഗിച്ചിട്ട്? കാലോട് അടിക്കാൻ പറ്റും, കാലോട് ചവിട്ടാൻ പറ്റും. അടിക്കണമെങ്കിൽ കൈ വേണ്ടി അടിച്ചു. നാവിൽ നിന്നും കൈയിൽ നിന്നും മറ്റൊരാൾ രക്ഷപ്പെടണമെന്നല്ലേ പറഞ്ഞത്? എങ്കിലല്ലേ മുസ്ലിം ആവുള്ളൂ എന്ന് പറഞ്ഞത്. ഇയാൾ കൈ കൊണ്ടടിച്ചിട്ടുണ്ട്, കൈ സൂക്ഷിച്ചിട്ടില്ല. അല്ലാഹു തആല എന്ത് ചെയ്തു? ഇയാളുടെ തഹജ്ജുദ് നിസ്കാരം ഈ അടിച്ചു എന്ന് പറഞ്ഞു വന്ന ഒരാൾക്ക് കൊടുത്തു. അയാളോട് സ്ഥലം വിടാൻ പറഞ്ഞു. അപ്പോഴാണ് മറ്റൊരാൾ കടന്നു വരുന്നത്. അല്ലാഹുവേ, ഇയാൾ എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവനാണ്. ആരോപണം ഉന്നയിക്കാന്ന് പറഞ്ഞാല്, ആരോപിക്കാന്ന് പറഞ്ഞാൽ എനിക്കെതിരെ ഇല്ലാത്ത വാർത്തകൾ പടച്ചുണ്ടാക്കി പച്ച നുണകൾ പറഞ്ഞ ആളാണ്, ഫിത്ന ആളാണ്. ശരിയാണോ? അതെ. ഇയാളുടെ ജമാഅത്ത് നിസ്കാരങ്ങളും അല്ലാഹു അയാൾക്ക് കൊടുത്തു. അയാളോട് പോകാൻ പറഞ്ഞു. അപ്പോഴാണ് വേറെ ഒരാൾ വരുന്നത്.
അല്ലാഹുവേ ഇയാൾ എന്നെ ആരോപിച്ചിട്ടുണ്ട്, എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ആണോ? ശരി തന്നെയാണ്. ഇയാളുടെ നോമ്പും എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പോഴാണ് വേറെ ഒരാൾ വരുന്നത്, എന്റെ സമ്പാദ്യം അടിച്ചു മാറ്റിയിട്ടുണ്ട്, എന്റെ സമ്പാദ്യം അടിച്ചു മാറ്റിയിട്ടുണ്ട്. എങ്ങനെ? കയ്യിലൂടെ. ശരിയാണോ? അതെ. ഇയാളുടെ സുന്നത്ത് നിസ്കാരങ്ങളും അല്ലാഹു നൽകി. അപ്പൊ വേറെ ഒരാൾ വന്നു, അല്ലാഹുവേ ഇയാളിന്റെ രക്തം ചിന്തിയവനാണ്, ഇയാൾ അടിച്ചിട്ട് ഇയാൾ വെട്ടിയിട്ട് എന്റെ ശരീരത്തിൽ നിന്ന് രക്തം ഒഴുകിയിട്ടുണ്ട് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ അല്ലാഹുവിന്റെ സമീപത്തേക്ക് കടന്നു വരികയാണ്. അയാൾക്കും നന്മകൾ കൊടുത്തു. അവസാനം കൊടുത്ത് നന്മകളെല്ലാം തീർന്നു പോയപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ബാക്കിയുണ്ട്. കാരണം നാവ് കൊണ്ട് ഒരാളെ മാത്രമല്ല അയാൾ വേദനിപ്പിച്ചത്, കൈ കൊണ്ട് ഒരാളെ മാത്രമല്ല വേദനിപ്പിച്ചത്, നാട്ടിലുള്ളവരെ, കുടുംബക്കാരെ, ജോലി സ്ഥലങ്ങളിലുള്ള സർവ്വ ആളുകളെയും നിരന്തരമായി നാവിലൂടെ ചീത്ത പറഞ്ഞ് ഫിത്നയുണ്ടാക്കി നടന്ന ആളാണ് ഇയാൾ. അവസാനം ആളുകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവരിൽ വ്യഭിചാരികളുണ്ട്, കള്ളുകുടിയന്മാരുണ്ട്, തോന്നിവാസികളുണ്ട്. അവരുടെ വ്യഭിചാരവും അവരുടെ കള്ളുകുടിയും അവരുടെ തോന്നിവാസങ്ങളും അവർ ചെയ്ത വൻദോഷങ്ങളും എല്ലാം അല്ലാഹു ഇയാൾക്ക് കൊടുത്തിട്ട് അയാളെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ മഹാന്മാരായ മലക്കുകളോട് പറയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇയാൾ തഹജ്ജുദ് നിസ്കരിച്ചു, സ്വർഗ്ഗത്തിലെത്തിയോ? ജമാഅത്തിന് കൃത്യം പള്ളിയിൽ പോയിട്ടുണ്ട്, സ്വർഗ്ഗത്തിലെത്തിയോ? എത്തിയോ? നോമ്പ് സുന്നത്ത് നോക്കിയിട്ടുണ്ട്, ഫർദ് നോക്കിയിട്ടുണ്ട്, പള്ളിയിലെത്തിയോ? സ്വർഗ്ഗത്തിലെത്തിയോ? ഹജ്ജ് ചെയ്തിട്ടുണ്ട്, സ്വർഗ്ഗത്തിലെത്തിയോ? പിന്നെ എന്തായി? സ്വർഗവും നരകവും തീരുമാനിക്കുന്ന അമൽ ഏതാ? പറ. സ്വർഗവും നരകവും തീരുമാനിക്കുന്ന അമൽ ഏതാണെന്ന് പറ. തഹജ്ജുദാണോ? പറ. ഏതാ? നിങ്ങളെന്നെ പറയുമ്പോൾ ഇതിന് രസമുണ്ടാവുക. ഞാൻ പറഞ്ഞിട്ട് കേൾക്കണ്ട, നിങ്ങളെന്നെ പറഞ്ഞ സുഖമായില്ലേ? സ്വർഗവും നരകവും തീരുമാനിക്കുന്ന അമൽ ഏതാണെന്ന് പറ. മുഅ്മിനീങ്ങളെ, ഏതാണ് നമ്മൾ സ്വർഗവും നരകവും തീരുമാനിക്കുന്ന അമൽ ഏതാണ്? പറഞ്ഞോളൂ. നാവാണ് തീരുമാനിക്കുക. നമ്മൾ സ്വർഗത്തിലേക്ക് പോകണോ അതോ നരകത്തിലേക്ക് പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ നാവാണ്. സ്വർഗത്തിൽ പോകണോ അതോ നരകത്തിൽ പോകണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ നാവാണ്. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കാത്ത ഒരാളും നാളെ രക്ഷപ്പെടൂല എന്ന് തന്നെയാണ് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹു ആണെന്ന് തോന്നുന്നു. അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, വഹൽ യകുബ്ബുന്നാസു അലാ വുജൂഹിഹിം. നബിയെ, അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, നാളെ നാവ് കൊണ്ട് ഒരാൾ നരകത്തിലെത്തുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നബിയെ, നാവ് കൊണ്ട് ഒരാൾ നാളെ നരകത്തിലെത്തുമോ നബിയെ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, വഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി. നബിയെ, ഞങ്ങളുടെ സംസാരം കൊണ്ട് ഞങ്ങൾ നാളെ നരകത്തിലെത്തുമോ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, തകിലത്ക ഉമ്മുക യാ മുആദ്. മുആദേ, തകിലത്ക ഉമ്മുക യാ മുആദ്. മുആദേ, എന്താ നീ പറയുന്നത്? എന്താ മുആദേ നീ പറയുന്നത്? നാളെ ആരെങ്കിലും ഫഅഖദ ബിലിസാനി, നാവിനെ തങ്ങൾ പിടിക്കുന്നുണ്ട്. ആ ഹദീസ് വളരെ വ്യക്തമായി നമ്മൾക്ക് സംസാരിക്കാം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു. എന്താണ് ചോദ്യം? ഇവിടെ അബൂ ദറുൽ ഗഫാരി തങ്ങളാണ് ഈ ചോദ്യം. ഈ ഹദീസ് മുആദ് തങ്ങളാണ്. നമ്മൾ ആദ്യം തുടങ്ങി വെച്ച ഹദീസ് അബൂ ദറുൽ ഗഫാരി തങ്ങളാണ്. ഈ ചോദ്യം, നെക്സ്റ്റ് ചോദ്യം ചോദിക്കുന്നത് മുആദ് തങ്ങളാണ്. എല്ലാവരുടെയും ചോദ്യത്തിന്റെ ഉദ്ദേശം എന്താ? നരകത്തിൽ കിടക്കാത്ത സ്വർഗം കിട്ടണം. ഇവിടെ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഖ്ബിർനി ബിഅമലിൻ, ഒരു അമൽ എനിക്ക് പറഞ്ഞു തരുമോ നബിയേ? യുദ്ഖിലുനിൽ ജന്ന, ഞാൻ നാളെ സ്വർഗ്ഗത്തിലെത്താൻ സാധ്യതയുള്ള ഒരു അമൽ പറഞ്ഞു തരുമോ നബിയേ? വയുബാഇദുനി മിനന്നാർ, നാളെ നരകത്തിൽ നിന്ന് അകറ്റി നിർത്താൻ, നരകത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്താൻ കാരണമാകുന്ന ഒരു അമൽ എനിക്ക് പറഞ്ഞു തരുമോ നബിയേ? അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ലഖദ് സഅൽത അൻ അളീം. മുആദേ, നീ ചോദിച്ചത് വലിയ ഒരു ചോദ്യമാണ് മുആദേ. മുആദേ, നീ ചോദിച്ചത് ചില്ലറ കാര്യമല്ല.
അല്ലേ? ചില്ലറ കാര്യമാണോ? നരകത്തിൽ കിടക്കാത്ത സ്വർഗം കിട്ടാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? മുആദിനോട് നബി തങ്ങൾ പറഞ്ഞു, ലഖദ് സഅൽത അൻ അളീം. മുആദേ, നീ ചോദിച്ചത് ചില്ലറ കാര്യമല്ല, പക്ഷേ വഇന്നഹു ലയസീറുൻ അലാ മൻ യസ്സറഹു അല്ലാഹു അലൈഹി. അല്ലാഹു തആല എളുപ്പമാക്കി കൊടുത്ത ആളുകൾക്ക് അത് വളരെ എളുപ്പമായിരിക്കും. മുആദേ, ചോദ്യം വളരെ വലിയ ചോദ്യമാണ്, പക്ഷേ അല്ലാഹു ഒരാൾക്ക് അത് എളുപ്പമാക്കി കൊടുത്താൽ അയാൾ രക്ഷപ്പെടുമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു നബി തങ്ങൾ പറഞ്ഞു, തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈആ. അല്ലാഹുവിന്റെ കൂടെ മറ്റൊരാളെ പങ്കു ചേർക്കാതെ അല്ലാഹു ഏകനായ ഇലാഹാണെന്ന് നീ വിശ്വസിക്കണം. അല്ലാഹുവിന്റെ കൂടെ മറ്റൊരാളെ പങ്കു ചേർക്കണ്ട. കുത്തുബിയത്തിന് മുമ്പത്തെ ദിവസം കുത്തുബിയത്തിൽ പങ്കെടുത്തുന്നല്ല, കുത്തുബിയത്തിൽ സംഘടിപ്പിച്ചു. മുമ്പത്തെ ദിവസം കുത്തുബിയത്തിൽ സംഘടിപ്പിച്ചു. എന്നിട്ട് പിറ്റേ ദിവസത്തെ ജുമുഅ നിസ്കാരത്തിലെ സുജൂദിൽ കിടന്ന് മരിച്ചു. അല്ല, ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. ഉള്ളാളത്ത് പ്രസംഗിച്ചപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഉള്ളാള മഖാമില് കഴിഞ്ഞ വർഷം പ്രസംഗിച്ചപ്പോൾ അയാളെ മകൻ എന്നോട് പറഞ്ഞു, ഒപ്പം കുത്തുബിയത്ത് മുമ്പത്തെ രാത്രി സംഘടിപ്പിച്ചിട്ട് ആളുകളൊക്കെ വിളിച്ചു ഭക്ഷണമൊക്കെ കൊടുത്തു. കുത്തുബിയത്ത് സംഘടിപ്പിച്ച് പിറ്റേ ദിവസത്തെ ജുമുഅ നിസ്കാരത്തിന്റെ സുജൂദിൽ കിടന്നിട്ട് മരിച്ചു. എന്താ കുത്തുബിയത്തിനെ കുറിച്ചിട്ട് എല്ലാവരും പറയാം? ശിർക്ക് എന്നല്ല പറയാം. കുത്തുബിയത്തിനെ കുറിച്ചിട്ട് ബിദ്അകൾ പറയാം ശിർക്ക് എന്നല്ല. ശിർക്ക് ചെയ്ത ഒരാൾക്ക് അങ്ങനെ ഒരു നല്ലൊരു മരണം കിട്ടണം കേട്ടോ. ശിർക്ക് ചെയ്ത ഒരാൾക്ക് ഇങ്ങനെ നന്നായി മരിക്കാൻ പറ്റുമോ? സുജൂദിൽ കിടന്നിട്ട് ജുമുഅ നിസ്കാരത്തിൽ മരിക്കാൻ പറ്റുമോ? ശിർക്ക് ചെയ്യുന്നവരാണ്. മജ്ലിസുൻ നൂറിനെയും ശിർക്ക് എന്ന് പറയും, ബിദ്അത്ത് എന്ന് പറയും. മജ്ലിസുൻ നൂറിൽ വൈകുന്നേരം പങ്കെടുത്തു. അസ്ർ നിസ്കാരത്തിന് ശേഷം മജ്ലിസുൻ നൂറിൽ പങ്കെടുത്തിട്ട് മഗ്രിബ് നിസ്കാരം നോമ്പ് തുറന്നു. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരം വരെ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത്, ഇശാഇനെ കാത്തിരിക്കുന്ന സമയത്ത് പള്ളിയിൽ വെച്ച് ഒരാൾ മരിച്ചു. അതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയുള്ള മരണങ്ങളാണ്. അതേപോലെ തന്നെ കുത്തുബിയത്തിനും മജ്ലിസുൻ നൂറിനും മൗലീദിനും ഒക്കെ നേതൃത്വം നൽകിയിരുന്ന ഒരു ഉസ്താദ് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ കിടന്ന് സുബ്ഹി ബാങ്കിന് വേണ്ടി വലതുഭാഗത്ത് കിടന്നിരുന്ന് കാത്തിരിക്കുന്ന സമയത്ത് വെച്ച് മരിച്ചു. ഇതൊക്കെ നമ്മൾ അറിയുന്ന ആളാണ്. സുബ്ഹി നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഇഖാമത്തിന് കാത്തിരിക്കുമ്പോൾ ഒരു ഉറക്ക സുന്നത്താണ്. വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ഉറങ്ങൽ സുന്നത്താണ്. അങ്ങനെ സുന്നത്ത് കഴിഞ്ഞ് സുബ്ഹി നിസ്കാരത്തെ കാത്തിരിക്കുന്ന പള്ളിയിൽ ഇഅ്തികാഫിരുന്ന് വുളൂ ചെയ്ത് ഇഅ്തികാഫിരുന്ന് നിസ്കാരത്തെ കാത്തിരിക്കുന്ന സമയത്ത് പള്ളിയിൽ വെച്ച് മരിച്ചു എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ പിതാവ്. അറിയില്ലേ നമ്മൾക്ക്, നമ്മുടെ അഭിവന്യരായ ശൈഖുനാ ഖാസിം ഉസ്താദ് മരിച്ചു പോയത് എപ്പോഴാണ്? വഫാത്തായത് മുഹറം 9-നോ 10-നോ അല്ലയോ? നോമ്പ് നോറ്റ് നിങ്ങളുടെ ഈ ഭാഗത്ത് എവിടെയോ പ്രളയബാധിതരായ ആളുകളെ സന്ദർശിച്ച് മഖാം സിയാറത്ത് ചെയ്ത് നോമ്പുകാരനായിരിക്കെ മരിച്ചു മഹാനായ ഖാസിം ഉസ്താദ് അവർകൾ. നാടന്മാരായ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഞാൻ പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എവിടെയും ശിർക്ക് ചെയ്തിട്ടില്ല, അല്ലാഹുവിനോട് മറ്റൊരാളെ പങ്കു ചേർത്തിട്ടില്ല. ഇനി നിങ്ങൾ ഖിയാമത്ത് നാൾ വരെ സുന്നികളായ ആളുകളെ മുശ്രിക്കീങ്ങളാക്കി മാറ്റിയാലും നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആരും ഇവിടെ മുശ്രിക്കാവാൻ പോകുന്നില്ല. ഞങ്ങൾ സുന്നികൾ അല്ലാഹു മാത്രമേ ആരാധനക്കർഹനുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. അല്ലാഹുവിന്റെ കഴിവില്ലാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രവാചകന്മാരായാലും മൗലിയാക്കളായാലും അവർക്ക് അല്ലാഹുവിന്റെ സൃഷ്ടികളാണ്. അല്ലാഹു സഹായിക്കാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വാസക്കാരാണ് നമ്മൾ. അല്ലെ അല്ലെ അതന്നെ വേണ്ട, വേറൊന്നും. അല്ലാഹുവിനോട് മറ്റൊരാളെ പങ്കു ചേർക്കാതെ അല്ലാഹുവിനെ ആരാധിക്കണം. നിസ്കാരം വളരെ കൃത്യമായി നിർവഹിക്കണം. സകാത്ത് കൊടുക്കണം. റമദാൻ മാസം നോമ്പെടുക്കണം. പരിശുദ്ധമായ ഹജ്ജ് ചെയ്യണം. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, നന്മയുടെ വാതിൽ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ മുആദേ? അലാ അദുല്ലുക, ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? എന്താ പറഞ്ഞു തരേണ്ടത്? അലാ അബ്വാബിൽ ഖൈർ,
നന്മയുടെ കവാടം, നന്മയുടെ ഡോർ, നന്മയുടെ വാതിൽ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ മുആദേ? എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അസ്സൗമു ജുന്ന, നോമ്പ് എന്നുള്ളത് പരിചയാണ്. നോമ്പ് എന്നുള്ളത് പരിചയാണ്. എന്തിൽ നിന്നുള്ള പരിചയാണ് നോമ്പ്? നോമ്പ് എന്തിൽ നിന്നുള്ള പരിചയം? അസ്സൗമു ജുന്ന, പരിചയം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? യുദ്ധം ചെയ്യുമ്പോ വാള് വെട്ടേക്കാതിരിക്കാൻ പിടിക്കുന്ന സാധനമാണ് പരിച. അസ്സൗമു ജുന്ന, നോമ്പ് എന്ന് പറഞ്ഞാൽ പരിചയാണ് മുആദേ. എന്തിൽ നിന്നുള്ള പരിചയാണെന്ന് ആലോചിച്ചു നോക്ക്. എന്തിൽ നിന്നുള്ള പരിചയമായിരിക്കും നോമ്പ്? ഒന്ന് ആലോചിക്കില്ല. നോമ്പുകാരനോട് എന്താണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്? ആരെങ്കിലും ഒരാൾ ചീത്ത പറഞ്ഞാൽ തിരിച്ചു സംസാരിക്കരുത്. ഞാനൊരു നോമ്പുകാരനാണെന്ന് പറയണം. അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ലെ? നോമ്പുകാരൻ കണ്ണ് ഹറാമിലേക്ക് പോയാൽ നോമ്പ് സ്വീകരിക്കൂല എന്നാ പറഞ്ഞത്. ചെവിയിലൂടെ ഹറാം കേട്ടാൽ നോമ്പ് സ്വീകരിക്കൂല എന്നാ പറഞ്ഞത്. നാവിലൂടെ ഹറാം സംസാരിച്ചാൽ നോമ്പ് സ്വീകരിക്കൂല എന്നാ പറഞ്ഞത്. കൈയിലൂടെ ഹറാം ചെയ്താൽ, കാലിലൂടെ ഹറാം കാണാൻ വേണ്ടി നടന്നാൽ, ഹറാം ചെയ്യാൻ നടന്നാൽ നോമ്പുകാരന്റെ നോമ്പ് അല്ലാഹു സ്വീകരിക്കൂല എന്നാണ് മഹാന്മാര് പഠിപ്പിച്ചത്. ഒരു നോമ്പ് നോറ്റിട്ട് ഒരാൾ പെണ്ണിനെ കണ്ടു, ഹറാമായ പെണ്ണിനെ കണ്ടു, ഹറാം കണ്ടു, ഔറത്ത് കണ്ടു, കാണാൻ പാടില്ലാത്തത് കണ്ടു, നോമ്പ് പത്തിര. നോമ്പ് നോറ്റുകൊണ്ട് ഒരാൾ സംസാരിക്കാൻ പാടില്ലാത്തത് സംസാരിച്ചാൽ അയാളുടെ നോമ്പ് അല്ലാഹു കുറിച്ചു കളയുമെന്നാണ്. നോമ്പ് പരിചയാണ്. എന്തിൽ നിന്നുള്ള പരിചയ? സംസാരം, നാവ് വേണ്ടാത്ത വർത്തമാനങ്ങൾ വരാതിരിക്കാനുള്ള പരിചയാണ്. കണ്ണ് ഹറാമിലേക്ക് പോവാതിരിക്കാനുള്ള പരിചയാണ്. ലൈംഗികമായ ചിന്തകൾ വരാതിരിക്കാനുള്ള പരിചയാണ്. ഹറാമായ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കാനുള്ള പരിചയാണ് നോമ്പ്. അതുകൊണ്ട് ഇടയ്ക്കിടെ നോമ്പ് നോറ്റാൽ നിങ്ങളുടെ നാവിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും, നിങ്ങളുടെ കൈകളെ നിയന്ത്രിക്കാൻ കഴിയും, നിങ്ങളുടെ കാലുകളെ നിയന്ത്രിക്കാൻ കഴിയും. എന്തിനേറെ വേണ്ടാത്ത ചിന്തകൾ കടന്നു വരാറുള്ള നിങ്ങളുടെ ഹൃദയത്തെ പോലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോമ്പ് കണ്ണ് നിയന്ത്രിക്കാൻ കഴിയാത്തവൻ നോമ്പ് നോക്കണം. നാവ് നിയന്ത്രിക്കാൻ കഴിയാത്തവൻ നോമ്പ് നോക്കണം. ശരീരത്തിന്റെ ആരോഗ്യം, രോഗങ്ങളെ തടയാനുള്ള പരിചയം നോമ്പാണ്. രോഗങ്ങൾ വരാതിരിക്കാനുള്ള പരിചയവും നോമ്പാണ്. നോമ്പാണ്. അതുകൊണ്ട് നോമ്പ് വലിയ ഒരു പ്രതിരോധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമത്തേത് അസ്സൗമു ജുന്ന, രണ്ടാമത്തേത് നബി തങ്ങൾ പറഞ്ഞു വസ്സദഖതു. സദഖ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വസ്സദഖതു, സദഖ എന്ന് പറയുന്നത് അല്ലാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഒരാൾ സദഖ ചെയ്താൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ സദഖ കാരണത്താൽ അയാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അതേപോലെ അല്ലാഹുവിന്റെ എല്ലാവിധ ശിക്ഷയിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുമെന്നാ പറഞ്ഞത്. വസ്സദഖതു, സദഖ എന്ന് പറയുന്നത് നിങ്ങളെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ പ്രാരാബ്ധങ്ങളിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുമെന്ന് മാത്രമല്ല, വസ്സദഖതു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഉൻ നാർ. വെള്ളം തീരെ കെടുത്തുന്നത് പോലെ, കത്തിക്കൊണ്ടിരിക്കുന്ന തീജ്വാലയിലേക്ക് വെള്ളമൊഴിച്ച് കെടുത്തുന്നത് പോലെ സ്വതക്ക ചെയ്ത ഒരാളുടെ എല്ലാ പാപങ്ങളെയും ഈ സ്വതക്ക മായ്ച്ചു കളയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയിട്ടുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ, ജീവിതത്തിലെ പാപങ്ങൾ വന്നുപോയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, നിരന്തരമായി സ്വതക്ക കൊടുക്കലിലൂടെ ആ പാപങ്ങളെ കഴുകി കളയാൻ കഴിയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ വസലാത്തുർ റജുലി ഫീ ജൗഫിൽ ലൈൽ, രാത്രിയിൽ ഒരാൾ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നതും നന്മയുടെ കവാടമാണ്, തിന്മയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, യാ മുആദ് അലാ ഉഖ്ബിറുക ബിറഅസിൽ അംരി വഉമൂദിഹി വദർബതി സിനാബിഹി. അല്ലാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്, മുആദേ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും എല്ലാറ്റിന്റെയും ക്യാപിറ്റൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? എല്ലാറ്റിന്റെയും മൂലധനം എന്താണ്? പരിശുദ്ധ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരട്ടെയോ? ബലാ യാ
റസൂലല്ലാഹ്, പറഞ്ഞു തരൂ നബിയേ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, റഅസുൽ അംരി അൽ ഇസ്ലാം. ഏത് വിഷയങ്ങളാണെങ്കിലും സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡം ഒരു മുസ്ലിമായി മാറുക എന്നുള്ളതാണ്. എന്ത് കാര്യങ്ങളാണെങ്കിലും സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡം യഥാർത്ഥ മുസ്ലിമാവുക എന്നുള്ളതാണ്. ഏത് മുസ്ലിം? നേരത്തെ പറഞ്ഞ മുസ്ലിം. എവിടെയാണ് യഥാർത്ഥ മുസ്ലിം? എവിടെ മുസ്ലിങ്ങൾ എന്ന് ചോദിച്ച മുസ്ലിങ്ങളല്ല. നബി തങ്ങൾ പറഞ്ഞ യഥാർത്ഥ മുസ്ലിമായി മാറുക എന്നുള്ളതാണ്. എന്ത് കാര്യങ്ങൾ ചെയ്താലും സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡം. ഹൃദയത്തിൽ ചൊടിയും അസൂയയും ഉള്ളവന്റെ, പിണക്കമുള്ളവന്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കൂല എന്ന് വളരെ പ്രത്യേകമായി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലേ? പിണങ്ങി നിൽക്കുന്നവന്റെ നിസ്കാരവും വേണ്ട, തഹജ്ജുദും വേണ്ട, ഖുർആനും വേണ്ട, ദിക്റും വേണ്ട, സ്വലാത്തും വേണ്ട എന്ന് വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിണങ്ങി നിൽക്കുന്നവന്റെ ഒന്നും അല്ലാഹു വേണ്ട. അപ്പൊ ഏത് ഇസ്ലാം? ഏത് ഇസ്ലാം? പിണക്കമില്ലാത്ത, ജനങ്ങളെ ശല്യം ചെയ്യാത്ത ഇസ്ലാം, ജനങ്ങളെ ദ്രോഹിക്കാത്ത ഇസ്ലാം, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത നല്ല മുസ്ലിം. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, സൽസ്വഭാവിയായ ഒരു മുസ്ലിം. അതാണ് എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡം. അതല്ലാതെ പേര് കൊണ്ട് മുസ്ലിം ആവലല്ല. നമ്മളൊക്കെ പേര് കൊണ്ട് മുസ്ലിമായവരാണ്, സ്വഭാവം കൊണ്ട് നമ്മൾ ആരും മുസ്ലിമായിട്ടില്ല. എന്ത് അമലാണെങ്കിലും സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡം അയാളുടെ ഈ ഇസ്ലാമാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇസ്ലാമിന്റെ തൂണെന്ന് പറയുന്നത് കൃത്യമായ നിസ്കാരമാണ്. ഇസ്ലാമിന്റെ തൂണാണ് നിസ്കാരം. എന്നിട്ട് നബി തങ്ങളെ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അലാ ഉഖ്ബിറുക ബിമലാകി ദാലിക കുല്ലിഹി, ഇതിന്റെ എല്ലാം നെടുന്തൂൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇനി ഇസ്ലാമിന്റേതായാലും നാളെ സ്വർഗ്ഗത്തിലെത്തുന്നതായാലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളുടേതായാലും നെടുന്തൂൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ മുആദ് തങ്ങൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, പറയൂ നബിയേ, എല്ലാ കാര്യങ്ങളുടെയും നെടുന്തൂൺ എന്താണ്? അപ്പോഴാണ് നാവ് ഇങ്ങനെ പിടിച്ചു, നാവ് പുറത്തോട്ടിട്ട് ഇങ്ങനെ പിടിച്ചു. നേരത്തെ പറഞ്ഞില്ലേ, തഹജ്ജുദാണോ ഒരാളെ സ്വർഗവും നരകവും തീരുമാനിക്കാൻ? ആണോ? ആണോ? പിന്നെന്താ? ഇതാണ് എന്നെ കാണിച്ചു, ഇത് പിടിച്ചു, എങ്ങനെ പിടിച്ചു? എന്നിട്ട് പറഞ്ഞു, നാവ് പിടിച്ചിട്ട് പറഞ്ഞു, ഇതാണ് നെടുന്തൂൺ. നെടുന്തൂണിതാ, നെടുന്തൂൺ നാവ്. നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിലെത്താനുമുള്ള നെടുന്തൂൺ ഇതാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. മഹാനായ കുഫ അലൈക ഹാദാ, മുആദേ, ഇതിനെ നീ സൂക്ഷിക്കണം മുആദേ, ഇതിനെ നീ നിയന്ത്രിക്കണം മുആദേ. അപ്പോഴാണ് മഹാനായ മുആദ് തങ്ങൾ ചോദിച്ചത്, യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, നാവ് കൊണ്ട് സംസാരിച്ചത് കാരണത്താൽ ഒരാൾ നാളെ ശിക്ഷിക്കപ്പെടുമോ നബിയേ? നാവ് കൊണ്ട് സംസാരിച്ചത് കൊണ്ടൊക്കെ ഒരാൾ ശിക്ഷിക്കപ്പെടുമോ? ഈ നാവിലൂടെ സംസാരിച്ചത് ചോദിക്കണം. നബിയെ, ഈ നാവ് കൊണ്ട് സംസാരിച്ചത് കൊണ്ട് ഒരാൾ നാളെ നരകത്തിലെത്തുമോ നബിയെ? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, എന്താണ് നീ പറയുന്നത്? എന്താ മുആദേ നീ പറയുന്നത്? നേരം വെളുത്തിട്ടില്ലേ? ഉമ്മക്കാന്ന് പറഞ്ഞാൽ ഉമ്മനെ അതൊരു അറബി വേടാ. നേരം വെളുത്തിട്ടില്ലേ മുആദ്? നേരം വെളുത്തിട്ടില്ലേ മുആദേ? വഹൽ യകുബ്ബു الناس في النار على وجوههم وعلى مناخرهم إلا حصائد ألسنتهم. നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലെത്തുമെങ്കിൽ കേട്ടോ, മിനിങ്ങളെ കേട്ടോളൂ, നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുമെങ്കിൽ, നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഒരേ ഒരാളായിരിക്കും, അത് നാവാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. നാവ് സൂക്ഷിച്ച ഒരാളും നാളെ നരകത്തിലെത്തുകയേ ഇല്ല. നാവിനെ നിയന്ത്രിച്ച ഒരാളും നാളെ നരകത്തിലെത്തുകയേ ഇല്ല. നരകത്തിന്റെ ഏഴെത്തൂല. നാവാണ് തീരുമാനിക്കുക നീ നാളെ സ്വർഗത്തിലെത്തണോ അതോ നരകത്തിലെത്തണോ എന്ന്. നെടുന്തുണ ഇതാ നെടുന്തുണ.
തഹജ്ജുദാണോ അല്ല. രാത്രിയുടെ യാമങ്ങളിൽ മരം കോച്ചുന്ന തണുപ്പുകളിൽ തണുത്ത വെള്ളത്തിൽ വുളൂ ചെയ്ത് 2 റക്അത്ത് നിസ്കരിക്കാൻ വിറച്ച് പള്ളിയിലേക്ക് ബൈക്കിലൂടെ നടന്നുപോയിട്ട് എത്രയോ കഷ്ടപ്പെട്ട് തഹജ്ജുദും ഫർളും സുന്നത്തും എല്ലാം നിസ്കരിച്ച് ഉറക്കൊഴിച്ച് അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തതാണോ? അല്ല മുഅ്മിനീങ്ങളെ, നെടുന്തൂൺ ഇയാളാണ് നെടുന്തൂൺ. നാവാണ് നെടുന്തൂൺ. നാവിനെ സൂക്ഷിക്കാത്ത ഒരാളും നാളെ സ്വർഗത്തിലെത്തൂല. നാളെ നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നവരിൽ എല്ലാവരും, ശതമാനം എന്ന് പറഞ്ഞിട്ടില്ല, ശതമാനം പറഞ്ഞിട്ടില്ല, 100%. നാളെ നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന എല്ലാ ആളുകളും നാളെ നരകത്തിലേക്ക് മൂക്കുകുത്തി ഒരാൾ വീഴുമെങ്കിൽ, നാളെ നരകത്തിലേക്ക് മൂക്കും കുത്തി അല്ലാഹു ഒരാളെ വലിച്ചെറിയുന്നത് അവരുടെ നാവ് ചെയ്ത പ്രവർത്തനങ്ങളായിരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അപ്പൊ ആലോചിക്കല്ല നമ്മുടെ അവസ്ഥ, നമ്മുടെ നാവിന്റെ അവസ്ഥ അപകടകരമാം വിധം നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മൾ അഴിച്ചുവിടുന്നില്ലേ നമ്മുടെ നാവിന്? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ സദസ്സിൽ ഒരാളെങ്കിലും എനിക്ക് കാണാൻ പറ്റുമോ, പെണ്ണായിട്ട് ആണായിട്ട് ഈ സദസ്സിൽ ഒരാളെങ്കിലും നാവ് കൊണ്ട് മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുള്ളോ? ഇന്ന്, നാളെ വേണ്ട, ഇന്നലെ വേണ്ട, ഇന്ന് കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇന്നത്തെ ഈ ദിവസം ഞാൻ എന്റെ നാവ് കൊണ്ട് ഒരാളെ വേദനിപ്പിച്ചിട്ടില്ല. ഇതാണ് അപകടം പിടിച്ചത്. ഇത് സൂക്ഷിച്ചാൽ ഒരു പൊഴി നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് നിസ്കാരം ഇല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. ഇത് സൂക്ഷിച്ചാൽ അമലില്ലെങ്കിലും രക്ഷപ്പെടും നാവിനെ സൂക്ഷിക്കുന്ന ആളുകൾ. എന്നാൽ നാവിനെ സൂക്ഷിക്കാത്തവർ ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ കിടന്നാലും രക്ഷപ്പെടൂല. നാവ് വളരെ പ്രധാനമാണ് മുഅ്മിനീങ്ങളെ. കാരണം നമ്മുടെ തഹജ്ജുദ് നിസ്കാരം കൊണ്ട് അല്ലാഹുവിന് അവിടെ സ്ഥാനം വർദ്ധിക്കുന്നില്ല. കാരണം ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇസ്ലാമിനെ ഒരാൾ മനസ്സിലാക്കുന്നത് നമ്മുടെ നാവിലൂടെയും കൈകളിലൂടെയും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് നാവും കൈകളും അല്ലാഹുവിന് സമർപ്പിച്ച് മറ്റൊരാളെ വേദനിപ്പിക്കാതെ, മറ്റൊരാളെ പ്രയാസപ്പെടുത്താതെ, മറ്റൊരാളെ കുറിച്ച് ചീത്ത പറയാതെ, മറ്റൊരാളുടെ സമ്പാദ്യം അടിച്ചു പറിക്കാതെ, മറ്റൊരാളുടെ രക്തം ചിന്താതെ, മറ്റൊരാളെ കഴിവിന്റെ പരമാവധി ബഹുമാനിച്ച് ആദരിച്ച് സ്നേഹിച്ച് വളരെ സ്നേഹത്തോടെ ജീവിക്കാൻ തയ്യാറായ ഇൻഷാ അല്ലാഹ് അല്ലാഹു നാളെ സ്വർഗ്ഗം നൽകും. അങ്ങനെ ഒരു സ്വർഗ്ഗക്കാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആദ്യം പറഞ്ഞ ഹദീസിലേക്ക് ഞാൻ നിങ്ങളെ രണ്ടാമത് ക്ഷണിക്കുകയാണ്. അല്ലാഹുവിന്റെ ഹബീബിനോട് അബൂദർ തങ്ങളാ ചോദിക്കുന്നത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗ്ഗത്തിലെത്തുകയും ചെയ്യുന്ന അമൽ ഏതാണെന്ന്. നബി തങ്ങൾ ഒന്നാമതായി പറഞ്ഞത് അയാൾ ഒരു മുഅ്മിനായി മാറണം എന്നാണ്. മുഅ്മിനായി മാറണം. അപ്പൊ മുഅ്മിനായാൽ മാത്രം മതി, അമല് വേണ്ടേ? അമല് വേണ്ടേ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അല്ലാഹു നൽകുന്ന സമ്പാദ്യങ്ങളെ പാവങ്ങളായ ആളുകളെ സഹായിക്കാൻ വേണ്ടി അയാൾ ഉപയോഗിക്കണം. അപ്പോഴാണ് മഹാനായ അബൂദർ തങ്ങൾ ചോദിച്ചത്, യാ റസൂലല്ലാഹ്, എന്താ നിങ്ങൾ പറഞ്ഞത്? സമ്പത്ത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്? ഒരാൾ സമ്പത്ത് കയ്യിലില്ലെങ്കിലോ ദരിദ്രനായ ഒരാൾക്ക് അപ്പോൾ സ്വർഗത്തിൽ പോവേണ്ട നബിയേ, ദരിദ്രനായ ഒരാൾക്ക് നാളെ സ്വർഗത്തിൽ പോവേണ്ടേ? പൈസ പാവപ്പെട്ടവർക്ക് കൊടുക്കണം, ചെലവ് കഴിഞ്ഞ് മിച്ചമുള്ളത് കൊടുക്കണം. എന്നാ പൈസ ഇല്ലാത്തവൻ അങ്ങനെ സ്വർഗത്തിൽ പോകും? മുതലില്ലാത്തവൻ, സമ്പത്തില്ലാത്തവൻ നാളെ എങ്ങനെ സ്വർഗത്തിൽ പോകും നബിയേ? കയ്യിൽ ക്യാഷ് ഇല്ലാത്ത ഒരു പാവപ്പെട്ടവനാണെങ്കിൽ എങ്ങനെ അയാൾ സ്വർഗത്തിലേക്ക് കടക്കും നബിയേ? അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്, സമ്പത്തല്ലേ അല്ലാഹു അയാൾക്ക് കൊടുക്കാത്തത്? പക്ഷെ അയാൾക്ക് നാവ് അല്ലാഹു കൊടുത്തിട്ടില്ലേ? സമ്പത്തല്ലേ ഇല്ലാത്തുള്ളൂ, നാവില്ലേ? ഈ നാവ് സ്വർഗത്തിലെത്തുന്ന സാധനമാണ്, സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന സാധനമാണ് നാവ്. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, പൈസയില്ലാത്ത, മുതലാളിയായില്ലാത്ത ദരിദ്രനായ ഒരാൾ എങ്ങനെ നബിയെ നാളെ സ്വർഗത്തിലെത്തുന്നത്? അപ്പോഴാണ് ഒന്നുമില്ലാത്തൊരു ഫഖീറാണെങ്കിലോ നബി തങ്ങൾ പറഞ്ഞു, യഖൂലു മഅറൂഫൻ ബിലിസാനിഹി, അയാളുടെ നാവ് കൊണ്ട് അയാൾ നല്ലത് പറയട്ടെ, നാവ് കൊണ്ട് നല്ലത് പറയട്ടെ. നാവ് കൊണ്ട് നല്ലത് പറയട്ടെ. വീട്ടിലേക്ക് ഒരാൾ യാചനയ്ക്ക്, പിരിവിന് വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോ എന്താ
എന്താ ഞാൻ ഇന്നലെ പള്ളിക്ക് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, പള്ളിയിട്ട് മനുഷ്യന്മാരുടെ പട്ടിണി എടുക്കുമ്പോ പള്ളിയിട്ടാന്നൊക്കെ പറഞ്ഞ് അയാളെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ 1000-10,000 കൊടുത്തു കുറെ ഡയലോഗ് കളിച്ചിട്ട് അവസാനം 10,000 കൊടുത്തു. എന്തെങ്കിലും കാര്യമുണ്ടോ? കുറെ ഡയലോഗ് കളിച്ചിട്ട് 10,000 കൊടുക്കുന്ന ഇഷ്ടം പോലെ ആളുണ്ട്. എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തെങ്കിലും വേണ്ടാത്ത നിങ്ങൾക്ക് പേടി ഉണ്ടായി ഒരു കാര്യമില്ല. നേരെ മറിച്ച് പൈസ തന്നെ ഒരു പാവപ്പെട്ട ഒരാളാണ് വീട്ടിലേക്ക് ഇങ്ങനെ വന്നപ്പോ, ഓ പള്ളി കിട്ടാൻ മാഷാ നല്ല കാര്യമാണ്, എന്താ അച്ഛ എന്റെ കയ്യിൽ ഒന്നും ഇല്ലിപ്പോ, അല്ലാഹു നിങ്ങളുടെ പള്ളിയുടെ കാര്യം എളുപ്പമാക്കി തരട്ടെ, ഇൻഷാ അല്ലാഹ് ഞാൻ എന്തെങ്കിലും എങ്ങനെയെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കാം, അല്ലാഹ് എളുപ്പാക്കി ഒരു പേടിയും പഠിക്കണമെന്ന് ഞാൻ 2 ദുആവും ചെയ്തിട്ട് വളരെ സന്തോഷത്തോടെ പിരിച്ചു. പൈസ കൊടുത്തോ? ഇല്ല. അത് മതി നാളെ സ്വർഗ്ഗത്തിലെത്താൻ, യഖൂലു മഅറൂഫൻ ബിലിസാൻ, അയാളുടെ നാവ് കൊണ്ട് നല്ലത് പറയണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. നാവിലൂടെ നല്ലത് പറഞ്ഞാൽ ഒരാൾ നാളെ സ്വർഗ്ഗത്തിലെത്തുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ കിടക്കാത്ത സ്വർഗ്ഗം ലഭിക്കുമെന്നാ പറഞ്ഞത്. അതേപോലെ തന്നെ ആരോടായാലും ഈ നാവിലൂടെ നല്ലത് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് അകലുമെന്നാണ് അല്ലാഹു മാറ്റി നിർത്തുമെന്നാ പറഞ്ഞത്. അൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, സമ്പത്ത് കൊണ്ട് സദഖ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ നാവ് കൊണ്ട് സദഖ കൊടുക്കണമെന്നല്ലേ അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. അൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, നല്ല വാക്ക് പറയുന്നത് സദഖയാണ്. ഭാര്യയോട് നല്ല വാക്ക് പറയുന്നത് സദഖയാണ്. ഭാര്യ ഒരു പക്ഷേ പിന്നാലെ കൂടി ഗിരിഗിരിയാക്കി വേദനിപ്പിക്കും. അപ്പോ 4 ചീത്ത പറഞ്ഞിട്ട് അവളെ ഒതുക്കാനല്ല നല്ല വാക്ക് പറഞ്ഞത് സ്വതയാണ്. അതേപോലെ ഭർത്താക്കന്മാർ നിങ്ങളെ വേദനിപ്പിച്ചാൽ നിങ്ങളും അതേപോലെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതിന് പകരം ഭർത്താക്കന്മാരെ തൃപ്തിപ്പെടുത്തുന്ന വാക്കുകൾ പറ. നിമിത്തങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണ് സ്വർഗത്തിലാണ്, ഒരു ഭാര്യ സ്വർഗത്തിലാണ്. ഏത് ഭാര്യയാണെന്നറിയോ? ഭർത്താവ് പിണങ്ങിയ ഒരു ഭാര്യയാണത്. ഭർത്താവ് പറഞ്ഞതൊന്നും കേട്ടിട്ടില്ല, ഭർത്താവ് വന്നു നോക്കുമ്പോൾ കിടന്നുറങ്ങാണെന്ന് നാസ്തയില്ല, ഓഫീസിൽ പോകുമ്പോ കുപ്പായ അലക്കിയിട്ടില്ല, അയൺ ചെയ്തിട്ടില്ല, ആകെ ദേഷ്യപ്പെട്ടു, 4 ചീത്ത പറഞ്ഞിട്ട് ഭർത്താവ് ഇറങ്ങിപ്പോയി. ഇതിനെ കൊണ്ട് എന്തിനാ പറ്റാ, നിങ്ങൾ കേട്ടിട്ട് ഞാൻ തോറ്റുപോയി. തിരിച്ചൊരു മുഖം ഇങ്ങനെ ഉണ്ട്, നല്ല ഊർത്തിട്ട് ഇങ്ങനെ മുഖം കടുപ്പിച്ചിട്ട് ഭർത്താവ് കയറി. ആ ഭർത്താവ് ഭാര്യ എനിക്കെന്താ നിങ്ങൾ ഉണ്ടില്ലെങ്കിൽ ഞാനും കൊണ്ടുമില്ല, നമുക്ക് തോന്നുമ്പോൾ മുണ്ടിയാൽ മതി, എനിക്കെന്താ നഷ്ടം എന്ന് പറഞ്ഞിട്ട് ഭാര്യ ഭാര്യയുടെ പണി, ഭർത്താവിന്റെ പണി എടുക്കാനല്ല. അങ്ങനെ പിണങ്ങി നിൽക്കുന്ന ഒരു ഭർത്താവിന്റെ സമീപത്തേക്ക് ഭാര്യ കടന്നു വന്നിട്ട് ഭർത്താവിന്റെ വിരലുകൾക്കിടയിൽ അവരുടെ കൈകൾ കൊടുത്തിട്ട്, എന്റെ പൊന്നാര ഭർത്താവേ, നിങ്ങൾ എന്നോട് സംസാരിക്കാതെ ഞാനൊരു വെള്ളം പോലും കുടിക്കൂല, ഞാൻ ഇന്ന് കിടന്നുറങ്ങൂല എന്ന് പറഞ്ഞ് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു ഭാര്യ നാളെ സ്വർഗ്ഗത്തിലാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. പിണങ്ങി നിൽക്കുന്ന ഭർത്താവിനോട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോവാനല്ല, വേഗം വീട്ടിലേക്ക് വിളിക്കാം, എന്നോട് ആൾ മുണ്ടുന്നില്ല, ഞാനിവിടെ നിൽക്കൂല, നിങ്ങൾ വേഗം വണ്ടി എടുത്തിട്ട് ഉപ്പാനെ വിളിക്കാൻ. അതല്ല, പിണങ്ങി നിൽക്കുന്ന ഭർത്താവിനോട് ഭർത്താവിന്റെ കൈകൾക്കിടയിൽ വിരലുകൾ ചേർത്തിട്ട്, എന്റെ പൊന്നാര ഭർത്താവേ, നിങ്ങൾ എന്നോട് പിണങ്ങിയാൽ പിന്നെ എനിക്കാരാ ഉള്ളത്? നിങ്ങൾ എന്നോട് മിണ്ടിയില്ലെങ്കിൽ ഞാൻ ആരോടാ സംസാരിക്കേണ്ടത്? അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതെ ഞാനൊരു മുറുക്ക് വെള്ളം കുടിക്കൂല, ഒരു ഞാൻ ഭക്ഷണം കഴിക്കൂല, ഞാൻ കിടന്നുറങ്ങൂല, നിങ്ങൾ എന്നോട് മിണ്ടുന്നത് വരെ എന്ന് പറഞ്ഞ് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താനും ഭർത്താവിന്റെ പിണക്കം മാറ്റാൻ ശ്രമിക്കുന്ന ഭാര്യ നാളെ സ്വർഗ്ഗത്തിലെത്തുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. എവിടെ നോക്കിയാലും സന്തോഷിപ്പിക്കുന്നവർക്ക് സ്വർഗ്ഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പെണ്ണിന് വേണമെങ്കിൽ പിണങ്ങി മാറി നിൽക്കാം, നേരെ മറിച്ച് പെണ്ണ് പിണക്കം മാറ്റി സന്തോഷിപ്പിക്കാം. നാവിലൂടെ നല്ലത് പറഞ്ഞു, അൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, നാവിലൂടെ നല്ലത് പറഞ്ഞാൽ ഒരാൾ അത് സ്വതക്കയാണെന്ന് മാത്രമല്ല അതിന്റെ പേരിൽ നാളെ സ്വർഗ്ഗം കിട്ടുമെന്നാണ് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോഴാണ് മഹാനായ അബൂദറുൽ ഗിഫാരി തങ്ങൾ ചോദിച്ചത്, യാ റസൂലല്ലാഹ്, ഒരാൾക്ക് നാവില്ലെങ്കിലോ സംസാരിക്കാൻ കഴിയാത്ത നാവില്ലാത്ത ഒരാൾ എങ്ങനെയാണ് നാളെ സ്വർഗ്ഗത്തിലെത്തുക? നാവില്ലാത്ത ആൾ എങ്ങനെ സ്വർഗ്ഗത്തിലെത്തും? അപ്പൊ നാവുണ്ടെങ്കിൽ നല്ല വാക്ക് പറയണം തന്നെ പറഞ്ഞത്, നാവില്ലാത്ത ഒരാൾ എങ്ങനെയാ നാളെ സ്വർഗ്ഗത്തിലെത്തുക?
അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫയുഈനു മഗ്ലൂബാ, നാവില്ലെങ്കിൽ എന്തേ ആൾക്ക് കൈയില്ലേ കാലില്ലേ, കൈകൾ കൊണ്ട് കാലുകൾ കൊണ്ട് ബലഹീനരായ ദുർബലരായ ആളുകളെ സഹായിച്ചുകൂടെ? ഒരു വയസ്സായവരാണ് റോഡ് മുറിച്ചു കിടക്കാൻ, അവൻ നാവൊന്നുമില്ല, വണ്ടിയൊക്കെ ഉണ്ട്, വണ്ടി ഇങ്ങനെ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കാൻ, പോണ്ടാന്ന് പറയാനുള്ള നാവ് അയാൾക്കില്ല. പിന്നെ അയാൾ എന്ത് ചെയ്തു? വേഗം ഈ വയസ്സായ ഒരാളുടെ കൈ പിടിച്ചു, എന്നിട്ട് വണ്ടിയോട് നിർത്തിച്ച് ഇയാളെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് കിടച്ചു. അത് മതി നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ. അതൊന്നു മതി, ഒന്നും വേണ്ട. ഇതാരാ പറയുന്നത്? നബി തങ്ങളാ പറഞ്ഞത്. ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഒരാൾ അല്ലാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചു ചെയ്താൽ, ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എല്ലാം ചെയ്യണമെന്നില്ല, ഒന്ന് അല്ലാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ച് ഇതിൽ നിന്ന് ഒന്നെങ്കിലും ഒരാൾ ചെയ്താൽ അല്ലാഹു തആല അത് കാരണത്താൽ അയാൾക്ക് നാളെ സ്വർഗ്ഗം നൽകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ് മഹാനായ അബൂ ദർറുൽ ഗിഫാരി തങ്ങൾ ചോദിച്ചത്, നാവില്ലെങ്കിലോ? നാവില്ലെങ്കിൽ എങ്ങനെ സ്വർഗം കിട്ടും? ബൈക്കിലൂടെ പോവാൻ, കാർ ഡ്രൈവ് ചെയ്ത് പോവാൻ, ഒരാൾ കൈകാട്ടി വണ്ടി നിർത്തി എവിടേക്കാ പോവേണ്ടത്? എനിക്ക് ഇന്നാലിന്ന സ്ഥലത്തേക്ക് പോകണം, കൊണ്ടുപോയിട്ട് ഇറക്കി വിട്ടു. അത് മതി നാളെ സ്വർഗം ലഭിക്കാൻ. അത് മതി മുഅ്മിനീങ്ങളെ, അത് മതി നാളെ സ്വർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാൻ. പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ വയസ്സായ ഒരാൾക്ക് അയാളുടെ ചെരുപ്പ് കാണുന്നില്ല, ചെരുപ്പ് എവിടെയാണെന്ന് അറിയുന്നില്ല, അയാളിങ്ങനെ തിരയുകയാണ്. അപ്പോഴാണ് നിങ്ങൾ പോയി അയാളുടെ ചെരുപ്പ് തെരഞ്ഞു പിടിച്ച് ഇയാൾക്ക് കൊടുത്തത്. അത് മതി നാളെ അല്ലാഹുവിന്റെ സ്വർഗം ലഭിക്കാൻ. ബസ് കയറാൻ നിൽക്കുന്ന വൃദ്ധനായ ഒരു മനുഷ്യൻ ബസ്സിനെ കാത്തിരിക്കുകയാണ്. അയാൾക്കാണെങ്കിൽ കയറാൻ കഴിയുന്നില്ല, ബസ് തിരക്കിട്ട് പോവാൻ നോക്കാണ്. അപ്പൊ ഇവിടെയുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ടക്ടറോട് ക്ലീനറോട് നിർത്താൻ പറഞ്ഞ് ഇയാളുടെ കൈയും പിടിച്ച് ബസ്സിൽ കയറ്റി. അത് മതി നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം കിട്ടാൻ അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് ചെയ്താൽ. അതേപോലെ നിങ്ങൾ ബസ്സിലിരിക്കുകയാണ്, ട്രെയിനിൽ പോവാണ്, ഒരു വൃദ്ധനായ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച ഒരു മാതാവ് അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തു? അവർക്ക് വേണ്ടി സ്ഥലം വെണീറ്റ് നിങ്ങൾ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് വൃദ്ധനായ വയസ്സനായ ഒരു മനുഷ്യനെ നിങ്ങൾ ഇരുത്തി. അല്ലെങ്കിൽ കയ്യിൽ മക്കളെ പിടിച്ച് പ്രയാസപ്പെടുന്ന ഒരു ഉമ്മയെ നിർത്തി. നമുക്ക് കല്യാണം കഴിഞ്ഞ കുട്ടികളുള്ളവരല്ലേ, ഭാര്യയും നിങ്ങളും പോകുമ്പോ കുട്ടികൾ നിങ്ങൾ എപ്പോഴെങ്കിലും എടുക്കാറുണ്ടോ? ഭാര്യയും നിങ്ങളും ഇപ്പൊ മംഗലാപുരം പോവാൻ, യാത്ര പോവാൻ. അപ്പൊ ഭാര്യയാണോ കുട്ടി എടുക്കുന്നത്, നിങ്ങളാണോ? എന്തെങ്കിലും ഉണ്ട്, അത് കുട്ടിയൊന്നുമില്ല, ആരാ എടുക്കുന്നത്? നിങ്ങൾ തന്നെയാണോ? അതത് മാന്യത, നിങ്ങൾ എടുക്കേണ്ടത്. പെണ്ണിനെ കൊണ്ട് പെണ്ണിന്റെ കയ്യിൽ കുട്ടിയും കൊടുത്തിട്ട് ആണിങ്ങനെ നടക്കുകയാണെങ്കിൽ അത് മോശപ്പെട്ട സംസ്കാരം എന്നാ പറയാ. നിങ്ങൾക്ക് മാന്യതയില്ല എന്നാ പറയാ. പെണ്ണിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് ഇങ്ങനെ വസ്ത്രം പിടിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാന്യതയില്ല എന്നാ പറയാ. പക്ഷെ ഞാൻ കാണുന്നത് പൊതുവെ പെണ്ണുങ്ങളുടെ കയ്യിലാണ്. പൊതുവെ പെണ്ണുങ്ങളുടെ കയ്യിലാണ് കുട്ടികളെ കാണുന്നത്. പൊടിച്ചു നോക്കണം കുട്ടികളെ കുറിച്ച്. പൊടിച്ചോണം, ഇവരൊക്കെ എങ്ങനെ ഈ കുട്ടികളെ കൊണ്ട് നടക്കുമെന്ന് ആലോചിക്കും അല്ലെ. 5 മിനിറ്റ് കഴിക്കുമ്പോൾ കൈ കടയാൻ തുടങ്ങി, പിന്നെ ഈ കയ്യിലേക്ക് വരും, ഇതും കടയാൻ. വേദനയൊക്കെ വരുന്നവരുണ്ടെന്ന് 2 മണിക്കൂർ നേരം കുട്ടികളെ കുറിച്ചിട്ട് വേദന കേൾക്കാന്ന് പറഞ്ഞാൽ അത് എന്തൊരു അമലാണ് അതൊക്കെ. അല്ലെ, നമുക്ക് വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൽ കിടത്താം, തൊട്ടിലിൽ കിടത്തി ആട്ടാം. ഈ 2 മണിക്കൂർ വേദന കേൾക്കുമ്പോൾ 6, 7, 8 മാസമുള്ള, 1 വയസ്സുള്ള, 1.5 വയസ്സുള്ള കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് വേദന കേൾക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ വല്ലാത്തൊരു ഈമാനാണ്, അത് വല്ലാത്തൊരു അമലാണത്. അല്ലാഹുവിൽക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. ആ മക്കളൊക്കെ മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കട്ടെ. എല്ലാ സദസ്സിലും അത് വലിയൊരു അമലാണ്, ചെറിയ അമലൊന്നല്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് അത് വലിയ അമലാണെന്നറിയാം. നിങ്ങൾ ഇപ്പൊ പോയിട്ട് നിങ്ങളുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് കുട്ടിയെ കയ്യിൽ പിടിച്ചു, പിന്നെ കുറച്ച് സമയമുള്ളൂ, 10-15 മിനിറ്റല്ലേ ഉള്ളൂ, ഒരു 15 മിനിറ്റ് നേരം നിങ്ങളെ കയ്യിൽ പിടിച്ചു. നിങ്ങളുടെ മക്കളെ ഒരു 15 മിനിറ്റ് നേരം പിടിച്ചു. അപ്പൊ നിങ്ങൾക്കറിയാം അതിന്റെ ത്യാഗം എത്രത്തോളം ഉണ്ട്. കുട്ടി അങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും, കുട്ടിക്ക് കരയണം, കുട്ടിക്ക് ഇങ്ങനെ ചെരിയണം, കുട്ടിക്ക് മറിയണം, അതിനുള്ള അപ്പുറത്തുള്ള ആളെ വലിക്കണം, എന്തൊക്കെ ചെയ്യണം കുട്ടിക്ക്. അപ്പൊ അതുകൊണ്ട് ഇത് ചെറിയ കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ ചെറിയ കാര്യമില്ല.
ആ കുട്ടിയെ പിടിച്ചിരിക്കുന്ന ഒരു മാതാവിന് സീറ്റൊന്ന് മാറിക്കൊടുത്താൽ അത് മതി, നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ നാവില്ലാത്ത ഒരാൾ എന്ത് ചെയ്യണമെന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചത്, ഹബീബിനോട് ചോദിച്ചത്. യാ റസൂലല്ലാഹ് വഇൻ കാന അയ്യൻ അലാ വഇൻ കാന അയ്യൻ, നാവില്ലാത്ത ഒരാളാണെങ്കിൽ ലാ യുബ്ലിഗു അൻഹു ലിസാനു, സംസാരിക്കാൻ കഴിയാത്ത നാവില്ലാത്ത ഒരാൾ എങ്ങനെയാണ് നബിയെ നാളെ അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിലെത്തുന്നത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്? അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത് ഫയുഈനു മഗ്ലൂബാ, അയാൾ എന്ത് ചെയ്യണം? പാവങ്ങളായ ദുർബലരായ രോഗികളായ ആളുകളെ, ലൈഫായ ആളുകളെ, ആരോഗ്യമില്ലാത്ത ആളുകളെ സഹായിക്കണം അയാളുടെ ആരോഗ്യം കൊണ്ട്, അയാളുടെ കഴിവ് കൊണ്ട്. അപ്പൊ മഹാനായ അബൂ ദർറുൽ ഗിഫാരി തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അയാളാണ് നാട്ടിലെ ഏറ്റവും വലിയ ബലഹീനൻ, അയാളാണെങ്കിലോ നാട്ടിലെ ഏറ്റവും വലിയ ബലഹീനൻ അയാളാണെങ്കിലോ അയാളെക്കാളും വലിയ ബലഹീനൻ വേറെയില്ല. ഇയാൾ തന്നെയാണ് രോഗി, ഇയാൾ തന്നെയാണ് ദുർബലൻ, ഇയാൾ തന്നെയാണ് ലഈഫ്. എങ്കിൽ അയാൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദറിനോട് പറയാണ്, വല്ലദീ, അബൂദറിനോട് പറഞ്ഞു, അബൂദറേ, ഒരു നന്മയും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഒരു നന്മയും ചെയ്യാൻ സാധിക്കാത്ത, നാവില്ലാത്ത, സമ്പത്തില്ലാത്ത, ദുർബലനായ ഒരു വിശ്വാസിയാണെങ്കിൽ അയാൾ ചെയ്യേണ്ട കാര്യം ഏതാണ്? അയാളുടെ ശർറിൽ നിന്ന്, അയാളുടെ ഉപദ്രവത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുക. ഒരു ഉപകാരവും നിങ്ങൾ ജനങ്ങൾക്ക് ചെയ്യേണ്ട, നിങ്ങൾ ജനങ്ങളെ സന്തോഷിപ്പിക്കേണ്ട, നിങ്ങൾ ജനങ്ങൾക്ക് നന്മ ചെയ്യേണ്ട, ജനങ്ങളെ നിങ്ങൾ സഹായിക്കേണ്ട. സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ വാക്കിലൂടെയോ ഒരു സഹായവും ഒരു നന്മയും നിങ്ങൾ ചെയ്യേണ്ട. പിന്നെ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ജനങ്ങളെ, നിങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുക. അഥവാ ഞാൻ കാരണം ഒരാൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാവൂല എന്ന ചിന്തയോടുകൂടി നിങ്ങൾ ജീവിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാൻ പറ്റുന്നില്ല, ഭാര്യക്കോ കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ ദീനിനോ സമുദായത്തിനോ ഒരു ഉപകാരവും ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല, കുഴപ്പമില്ല, ചെയ്യണമെന്നില്ല. ഉപകാരം ചെയ്താൽ മാത്രമേ സ്വർഗ്ഗം കിട്ടുന്നില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഉപദ്രവം മറ്റുള്ളവർക്ക് ഉണ്ടായില്ലെങ്കിൽ മതി. ഉപകാരം ചെയ്യേണ്ട, ഉപദ്രവവും ചെയ്യേണ്ട. ഉപദ്രവം ചെയ്യാതിരിക്കുന്നത് സ്വർഗം കിട്ടാനുള്ള ഒരു അമലാണ്. നിങ്ങൾ വീട്ടിൽ ഭാര്യയെ നിങ്ങൾ ഉപദ്രവിച്ചില്ല, ഭാര്യയെ വേദനിപ്പിച്ചില്ല, നിങ്ങളുടെ വീട്ടിലുള്ള മക്കളെ, അയൽവാസികളെ, മാതാപിതാക്കളെ, ജേഷ്ഠാനുജന്മാർ, നിങ്ങളുടെ നാട്ടുകാർ, കുടുംബക്കാർ, ഒരാളെയും ജീവിതത്തിൽ ഒരു തവണയും വേദനിപ്പിക്കാതെ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് മതി, നാളെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ. അമല് ചെയ്യണമെന്നുണ്ടോ? സഹായിക്കണമെന്നുണ്ടോ? സഹായിക്കണമെന്നുണ്ടോ? നാവുള്ളവൻ നാവ് കൊണ്ട് സഹായിക്കണം, സമ്പത്തുള്ളവൻ സമ്പത്ത് കൊണ്ട് സഹായിക്കണം, ആരോഗ്യമുള്ളവൻ ആരോഗ്യം കൊണ്ട് സഹായിക്കണം. ഇനി ആരോഗ്യമില്ല, നാവുമില്ല, സമ്പത്തില്ല, സഹായിക്കാൻ ഒരു ഓപ്ഷനില്ല എങ്കിലോ നിങ്ങളുടെ ശർറിൽ നിന്ന്, നിങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തിയാൽ മതി. ദയവ് ചെയ്ത് ആരെയും നിങ്ങൾ ദ്രോഹിക്കണ്ട, ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം. ചെവി തുറന്ന് കേട്ടോളൂ എല്ലാവരും. വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം. മാ മിൻ അബ്ദിൻ യഅമലു ബിഖസ്ലത്തിൻ മിൻഹാ, ഈ പറയപ്പെട്ട കാര്യം നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ചെയ്താൽ, ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരാൾ ചെയ്താൽ, ഈ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ചെയ്താൽ മതി, എല്ലാം ചെയ്യണമെന്നില്ല. എന്തൊക്കെ നമ്മൾ പറഞ്ഞെന്തൊക്കെ പറഞ്ഞ വിഷയങ്ങളൊന്ന് പറ. ഒന്ന്, മുഅ്മിനാവുക, അല്ലെ? സ്വർഗത്തിൽ എത്തണം. എങ്ങനെ? നരകത്തിൽ എത്താതെ സ്വർഗത്തിലെത്തണം. നരകത്തിൽ നിന്ന് മാറ്റി നിർത്തി സ്വർഗത്തിലെത്തുമ്പോ അവർ വിജയിച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ കാര്യം ഒരു മുഅ്മിനാവണം, മുസ്ലിം ആവണം എന്നാ പറഞ്ഞത്. അപ്പൊ മുഅ്മിനും മുസ്ലിമും ആരാണെന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിന്നെ പറഞ്ഞത് മുഅ്മിനായാൽ മാത്രം മതിയോ? മതി. ഒരു മുഅ്മിനായാൽ അയാൾ എന്ത് ചെയ്യും? അയാളുടെ ചെലവൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള പൈസ ഇങ്ങനെ പാവങ്ങളെ, കുടുംബക്കാരെ, നാട്ടുകാരൊക്കെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടേയിരിക്കും. അത് മതി. ഇനി പൈസ ഇല്ലെങ്കിൽ നബിയെ, പൈസ ഇല്ലെങ്കിൽ നാവില്ലേ? നാവിലൂടെ നല്ലത് പറഞ്ഞൂടെ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല. നബി തങ്ങളോട് ചോദിച്ചു, നബിയേ, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണെന്ന് ചോദിച്ചതാ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? പറഞ്ഞു. അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാ? പറഞ്ഞോളൂ മുഅ്മിനീങ്ങളെ, ഏതാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ? നിങ്ങളുടെ മനസ്സിലേക്ക് വരാ നിസ്കാരമാണ്, നിങ്ങളുടെ മനസ്സിലേക്ക് വരാ അല്ലേ? നിസ്കാരം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് നോമ്പായിരിക്കും, നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് രാത്രിയായാൽ എണീറ്റ് നിന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നതായിരിക്കും. അല്ലല്ല, അതൊന്നുമില്ല. അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് നബിയേ? നബി തങ്ങൾ പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ്. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആരെ സന്തോഷിപ്പിക്കാൻ കഴിയും? ആരെ കഴിയും? നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചത് കൊണ്ട് എത്ര ആളെ സന്തോഷിപ്പിക്കാൻ കഴിയും? നിങ്ങൾ പള്ളിക്ക് പോയിട്ട് നിങ്ങൾക്ക് എത്ര ആളെ സന്തോഷിപ്പിക്കാൻ കഴിയും? പിന്നെ എങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെ സന്തോഷിപ്പിക്കലും? എങ്ങനെ ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കലും? എങ്ങനെ? അയാളോട് മാന്യായിട്ട് പെരുമാറുക, അതാണ് അയാളുടെ മനുഷ്യനെ സന്തോഷിപ്പിക്കുക. ഒരാൾ പ്രയാസം അനുഭവിക്കുന്ന ആളാണെങ്കിൽ പൈസ കൊടുത്തിട്ട് അയാളെ സഹായിക്കുക. ഇനി പൈസ ഇല്ലെങ്കിൽ ശാരീരികമായിട്ട് സഹായിക്കുക. ഇനി വാക്കുകൊണ്ട് സഹായിക്കും. നിങ്ങളൊരു രാഷ്ട്രീയ നേതാവായിരിക്കും, രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധമുള്ള ഒരാളായിരിക്കും. ഇയാളുടെ വീടെടുക്കുമ്പോൾ എന്തെങ്കിലും പേപ്പേഴ്സിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും, പഞ്ചായത്തിന്നോ വില്ലേജിന്നോ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും വില്ലേജിന്റെ പ്രശ്നങ്ങൾ, പേപ്പേഴ്സ് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നാവ് ഉപയോഗിക്കുക. അഥവാ നിങ്ങൾക്ക് ആരാണോ വന്ന് യൂട്ടി ഖാദർ വന്നുണ്ടോ? യൂട്ടി ഖാദറിനെ വിളിക്കുക, ഖാദർ സാഹിബേ, എന്നാലും എന്റെ കുടുംബത്തിൽ ഇന്ന് 4 ആളുണ്ട്, എന്റെ ഫാമിലിയാണ്, എന്റെ ചങ്ങാതിയാണ്, എന്റെ നാട്ടുകാരനാണ്, അയാൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട് വീട്ടിൽ, നിങ്ങളൊന്ന് ശരിയാക്കി കൊടുക്കണം. അത് മതി നാളെ സ്വർഗത്തിലെത്താൻ. അത് അല്ലാഹുവിന് ഇഷ്ടമാണ്. മറ്റൊരാൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നത് അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്. മറ്റൊരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്. ഏതാണ് നബിയെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് നബിയെ? ഏതാ? ബാല കഴിഞ്ഞിട്ട് പോകും, ഇതൊക്കെ മറക്കോ? ഏതാ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ? പറയൂ. സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. നീ തഹജ്ജുദ് നിന്നോട് പറഞ്ഞേക്കല്ല, സുബഹിസ്കരിക്കലാണെന്നൊന്നും പറഞ്ഞേക്കല്ല, ഹജ്ജുമല്ല, ഖുർആനുമല്ല, നോമ്പുമല്ല, സക്കാത്തുമല്ല, മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ്. മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ. മറ്റൊരാളെ സന്തോഷിപ്പിക്കുക. ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ദുഃഖിപ്പിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ അയാളെ സന്തോഷിപ്പിച്ചതാണ്. നീ ആ കായംകുളം കൊച്ചുണ്ണിനെ അറിയോ? കായംകുളം കൊച്ചുണ്ണിനെ അറിയോ? കേട്ടിട്ടുണ്ടോ? അയാളെ പണി എന്താ? അയാളെ ജീവിച്ചിരുമ്പോൾ നമ്മളെ പെടൂല. കുറെ സ്ഥലത്താണ് പേര് വന്നിട്ടുണ്ട്. കായംകുളം കൊച്ചുണ്ണിനെ പണിയല്ല. അയാള് ഇങ്ങനെ മുതലാളിമാരുടെ വീട് പോയിട്ട് അടിച്ചു മാറ്റും, എന്നിട്ട് പാവങ്ങളെ സഹായിക്കും. ഓക്കെ, പാവങ്ങളെ സന്തോഷിപ്പിച്ചു. പക്ഷേ മുതലാളി വേദനയില്ലേ? മുതലാളിക്ക് വേദനയില്ല. അങ്ങനല്ല. ഒരാളെ വേദനിപ്പിച്ചിട്ട് മറ്റൊരാളെ സന്തോഷിപ്പിക്കാനല്ല. ഒരാളെയും വേദനിപ്പിക്കാതെ, നിന്റെ ശല്യം മറ്റൊരാൾക്കില്ലാതെ, നിന്റെ ഉപദ്രവം മറ്റൊരാൾക്കില്ലാതെ, കഴിവിന്റെ പരമാവധി മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ് അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട അമൽ. അപ്പൊ നീ ആദ്യം സന്തോഷിപ്പിക്കേണ്ടതാരെ? അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ്. ആദ്യം സന്തോഷിപ്പിക്കേണ്ടതാരെ? ആരെ? നിന്റെ മാതാപിതാക്കൾ. നിന്റെ മാതാപിതാക്കളെയാണ് ഒന്നാമതായി നീ സന്തോഷിപ്പിക്കേണ്ടത്. അപ്പൊ നീ മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അല്ലാഹു നിനക്ക് മാപ്പ് നൽകുമോ? അല്ലാഹുക്ക് ഏറ്റവും വെറുപ്പെന്തായിരിക്കും? ഇഷ്ടം സന്തോഷിപ്പിക്കലാണെങ്കിൽ അല്ലാഹുക്ക് വെറുപ്പെന്തായിരിക്കും? അല്ലാഹുക്ക് ഇഷ്ടം സന്തോഷിപ്പിക്കലാണെങ്കിൽ അല്ലാഹുക്ക് വെറുപ്പെന്തായിരിക്കും? മറ്റൊരാളെ വേദനിപ്പിക്കലല്ലേ? മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കലല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അല്ലാഹു വെറുതെ വിടുവോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ, അല്ലാഹുക്ക് ഇഷ്ടമുള്ളത് മറ്റൊരാളെ സന്തോഷിപ്പിക്കാനാണ്. ആ സന്തോഷിപ്പിക്കുന്നത് മാതാപിതാക്കളെ ആയാൽ വളരെ ഉഷാറായി. നമ്മൾ ആദ്യം സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെ, പിന്നെ നമ്മുടെ ഭാര്യയെ, പിന്നെ നമ്മുടെ ഭർത്താവിനെ, പിന്നെ നമ്മുടെ മക്കളെ, പിന്നെ നമ്മുടെ അയൽവാസിയെ, പിന്നെ നമ്മുടെ കുടുംബക്കാരെ, പിന്നെ നമ്മുടെ ചങ്ങാതിമാരെ, പിന്നെ നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ അധ്യാപകരെ, നമ്മുടെ ഉസ്താദുമാരെ, നമ്മുടെ ടീച്ചേഴ്സിനെ, നമ്മുടെ മുതലാളിമാരെ, നമ്മുടെ കമ്മിറ്റിക്കാരെ,
ഇങ്ങനെ ആരാണോ നമ്മളുമായി ബന്ധമുള്ളത് അവരെയെല്ലാം സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. നമ്മുടെ ദൗത്യം എന്താ? ജനങ്ങളെ സന്തോഷിപ്പിക്കാന്നുള്ളതാണ്. ഒരാളെയും ദുഃഖിക്കാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. നിങ്ങൾ കാരണത്താൽ ഒരാൾ പോലും കരയാനോ വേദനിക്കാനോ ടെൻഷൻ ആവാനോ എന്താവരുത്, അവസരം ഉണ്ടാക്കുക. അത് മതം നോക്കണ്ട. ഇവിടെ ഏത് മതമായാലും, ഏത് മതക്കാരായാലും, ഏത് പാർട്ടിക്കാരായാലും, ഏത് സംഘടനക്കാരായാലും എല്ലാവരെയും മാക്സിമം സന്തോഷിപ്പിക്കലാവണം നിങ്ങളുടെ മോട്ടോ, ജീവിതത്തിലെ മുദ്രാവാക്യം. നിങ്ങളുടെ ജീവിതത്തിലെ മുദ്രാവാക്യം ഞാൻ കാരണം മറ്റൊരാൾക്ക് ശല്യമുണ്ടാവില്ല, എന്നാൽ എന്റെ കഴിവിന്റെ പരമാവധി സന്തോഷിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും എന്നുള്ളതാവണം. എങ്കിൽ നിങ്ങൾക്ക് സ്വർഗ്ഗം ഉറപ്പാണ്. അല്ലാഹു സ്വർഗ്ഗം നൽകട്ടെ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അഹബ്ബുൽ അമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. പിന്നെയോ ഔ തക്ഷിഫു അൻഹു ഖുർബഹു, മറ്റൊരാളുടെ പ്രയാസം മാറ്റി കൊടുക്കലും അല്ലാഹുവിന് ഇഷ്ടമാണ്. സന്തോഷിപ്പിക്കലും മറ്റൊരാളുടെ പ്രയാസം മാറ്റി കൊടുക്കലും അല്ലാഹുവിന് വളരെ ഇഷ്ടമാണ്, അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹു ആണ് സത്യം, മാ മിൻ അബ്ദിൻ യഅമലു ബിഖസ്ലത്തിൻ മിൻഹാ, ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ, ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ആർക്ക് വേണ്ടി? യുരീദു ബിഹാ മാ ഇൻദല്ലാഹ്, അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഇല്ലാ അഖദത് ബിയദിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാളുടെ കൈ പിടിക്കും. ഇല്ലാ അഖദത് ബിയദിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാളുടെ കൈ പിടിക്കും. ആരാ പിടിക്കുന്നത്? ആരാ? നിങ്ങൾ ചെയ്ത ഈ അമലിൽ ഒരു അമൽ, എല്ലാം ഈ പറയപ്പെട്ട അമലിൽ ഒരു അമൽ, അഥവാ പാവങ്ങളെ സഹായിച്ചു, അല്ലെങ്കിൽ നാവ് കൊണ്ട് നല്ലത് പറഞ്ഞു, അല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ചു, നിന്റെ ശരീരം കൊണ്ട് മറ്റൊരാളെ സഹായിച്ചു, വയസ്സനെ, മാതാപിതാക്കളെ, കുടുംബക്കാരെ, ജനങ്ങൾക്കൊരു ശല്യവും ചെയ്യാതെ ഏതെങ്കിലും ഒരാളെ സന്തോഷിപ്പിച്ചു, ആ ഒരു അമൽ അഖദത് ബിയദിഹി യൗമ, നിന്റെ കൈ പിടിച്ചു, എന്നിട്ട് ഹത്താ തുദ്ഖിലഹുൽ ജന്ന, അവനെ നേരെ കൊണ്ടുപോയി സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഒന്നുകൂടി നിർത്താൻ പോവാണ്. ഒന്നുകൂടി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ട് ഈസ് ദ ഡെഫിനിഷൻ ഓഫ് മുസ്ലിം? വാട്ട് ഈസ് ദ ഡെഫിനിഷൻ ഓഫ് എ മുഅ്മിൻ? എന്താണ് മുഅ്മിൻ? എന്താണ് മുസ്ലിം? മറന്നു. എന്താണ് മുസ്ലിം? ആരാണ് മുഅ്മിൻ? മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മുടെ ബേസ് ചോദ്യം, നമ്മുടെ അടിസ്ഥാനം മനസ്സിലാക്കേണ്ട ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്, അല്ലെ? ഒരു സോഷ്യോളജി പഠിക്കുന്നവൻ വാട്ട് ഈസ് സോഷ്യോളജി എന്നറിയണ്ടേ? എന്താണ് സോഷ്യോളജി എന്നറിയണ്ടേ? സയൻസ് പഠിക്കുന്നവൻ എന്താ സയൻസ് എന്നറിയണ്ടേ? കെമിസ്ട്രി പഠിക്കുന്നവൻ എന്താ കെമിസ്ട്രി എന്നറിയണ്ടേ? ബയോളജി പഠിക്കുന്നവൻ എന്താണ് ഈ ബയോളജി എന്നറിയണ്ടേ? ഫാർമസിസ്റ്റ് എന്താണ് ഫാർമസിസ്റ്റ്? എല്ലാറ്റിനും ബേസ് അറിയണ്ടേ? ഇല്ലേ? അറിയണ്ടേ? ഇതൊക്കെ അറിയില്ലെങ്കിൽ പിന്നെ ബയോളജി പഠിക്കാത്ത, അല്ലെങ്കിൽ സോഷ്യോളജി എന്താണെന്നറിയാത്ത ഒരാള് സോഷ്യോളജി പഠിച്ചിട്ടുണ്ടാകും. അപ്പൊ ബേസാണ് ഒരു മുസ്ലിം പഠിച്ചിരിക്കേണ്ട അടിസ്ഥാന വിഷയമാണ് എന്താണ് ഒരു മുസ്ലിം. മുസ്ലിമിന്റെ ഡെഫിനിഷൻ, ആ ഡെഫിനിഷനാണ് മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മൾ കാരണത്താൽ, നമ്മുടെ വാക്ക് കാരണത്താലോ നമ്മുടെ പ്രവർത്തനം കാരണത്താലോ മറ്റൊരാൾക്ക് വേദനയുണ്ടാവാൻ പാടില്ല. നമ്മുടെ വാക്കിൽ നിന്നും നമ്മുടെ പ്രവർത്തനത്തിൽ നിന്നും മറ്റൊരാൾ രക്ഷപ്പെട്ടാലേ ഞാനൊരു മുസ്ലിം ആവുള്ളൂ. ഇത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ മുസ്ലിമാണോ? ആണോ? പറ. ആരുമില്ല. മുസ്ലിമീങ്ങളെ ഈ സദസ്സിൽ കാണാനേ ഇല്ല. അപ്പോ ലോകം മുഴുവനും നമ്മൾക്കെതിരെ തിരിയുന്നത് ഇസ്ലാമിന്റെ പ്രശ്നമാണോ അതോ നമ്മുടെ പ്രശ്നമാണോ?
നമ്മുടെ പ്രശ്നമാണ്. നമ്മൾ യഥാർത്ഥ മുസ്ലിമായി മാറാത്ത പ്രശ്നമാണ്. നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളായാൽ ആരും നമ്മൾക്കെതിരെ തിരിയൂല. മുഅ്മിനീങ്ങളെ, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. ഒരു യഥാർത്ഥ വിശ്വാസി മുഅ്മിൻ എന്ന് പറയുന്നത് ആരാണ്? മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അയൽവാസികളോട് മാന്യമായി പെരുമാറിയാൽ മാത്രമേ ഒരാൾ മുഅ്മിനാവുള്ളൂ, സത്യവിശ്വാസിയാവുള്ളൂ എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അപ്പൊ ഞാൻ നിർത്തുകയാണ്. ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് എന്നോടും നിങ്ങളോടും പറയുകയാണ്, അമലുകൾ വേണ്ട എന്നല്ല ഞാൻ ഇതുവരെ വേണ്ട പറഞ്ഞതിന്റെ അർത്ഥം തഹജ്ജുദ് നിസ്കരിക്കണ്ട എന്നല്ല, പള്ളിയിലേക്ക് പോയി ജമാഅത്തായി നിസ്കരിക്കണ്ട എന്നല്ല, ഖുർആൻ ഓതണ്ട എന്നല്ല, നോമ്പെടുക്കണ്ട എന്നല്ല, ഹജ്ജ് ചെയ്യണ്ട എന്നല്ല. പിന്നെ എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഇതൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ മറ്റൊരാളെ ശല്യം ചെയ്യാതെ നാവിനെയും നമ്മുടെ കൈകളെയും സൂക്ഷിച്ച് ജീവിച്ചാൽ നാളെ സ്വർഗത്തിലെത്തുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇനി ഇതെല്ലാം ചെയ്തിട്ട് നാവും കൈകളും സൂക്ഷിക്കാതെ മറ്റൊരാളെ വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും വേദനിപ്പിച്ചാൽ ഈ നന്മകളെല്ലാം മറ്റുള്ളവർക്ക് നൽകി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന പാപ്പരാസികളായി, ദരിദ്രന്മാരായി നമ്മൾ മാറുമെന്നും ശഫീഉനാ റസൂലുള്ളാഹ്. ഇനി അമലൊന്നുമില്ല, സ്വഭാവം വളരെ മനോഹരമായ സ്വഭാവമാണ്. ജീവിതത്തിൽ ഒരാളെയും വേദനിപ്പിക്കാതെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ശല്യം ചെയ്യാതെ ജീവിച്ച ഒരാൾ അമലില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് നാളെ രക്ഷപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം നാവ് പിടിച്ചിട്ടാണ് നബി തങ്ങൾ പറഞ്ഞത്. ശ്രദ്ധിക്കണേ, നാവ് പിടിച്ചിട്ടാണ് നബി തങ്ങൾ പറഞ്ഞത്. ആഖദ ബിലിസാനി, ഈ നാവ് പിടിച്ചിട്ട് പറഞ്ഞു, യാ മുആദ് സകിലത്ക ഉമ്മുക യാ മുആദ്. മുആദേ, നിനക്ക് നേരം വെളുത്തിട്ടില്ലേ മുആദേ? നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിൽ കിടക്കുമെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം നാവായിരിക്കും. നാവ് കാരണത്താൽ മാത്രമേ ഒരാൾ നാളെ നരകത്തിൽ കിടക്കുള്ളൂ എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അല്ലാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ ഒരു സാലിഹായ അമലായി അല്ലാഹു ഏറ്റെടുക്കട്ടെ. നമ്മുടെ സ്വഭാവം അല്ലാഹു നന്നാക്കി തരട്ടെ. ജനങ്ങളെ ശല്യം ചെയ്യാതെ, ജനങ്ങളെ ഉപദ്രവിക്കാതെ, കഴിവിന്റെ പരമാവധി കുടുംബത്തെ, നാട്ടുകാരെ, നമ്മളുമായി ബന്ധമുള്ള ആളുകളൊക്കെ സഹായിച്ച് അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് നമ്മുടെ ഉപദ്രവത്തിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുന്നവരായി നമ്മൾ ജീവിക്കാം. നമ്മുടെ മുൻ ഖാദിയാണ് മഹാനായ സി ഉസ്താദ്, അല്ലെ? സി ഉസ്താദിന്റെ ജീവിതത്തിലെ മനോഹരമായ ഒരു സംഭവം. വീട്ടിലേക്ക് സ്റ്റെപ്പ് വെക്കാത്ത ഒരു വിഷയം വന്നപ്പോൾ കേട്ടതാണ്, ഞാൻ ആവർത്തിക്കല്ല. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അറിയില്ല, വോൾട്ടേജ് കൂട്ടാനുള്ള ഒരു ഉപകരണമാണ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ് ആണ്. അപ്പോ വീട്ടിൽ എന്തെങ്കിലും സ്റ്റെപ്പ് വെച്ചൂടെ? ഫാനിനും അതുപോലെ ചുരുനൊക്കെ വെളിച്ചം കുറവായി മങ്ങലേറ്റ സമയത്താണ് ചോദിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? സ്റ്റെപ്പ് എന്ന് പറയുന്നത് മറ്റുള്ളവന്റെ വൈദ്യുതിയെ കറന്റിനെ വലിച്ചെടുക്കുന്ന ഒരു വസ്തുവാണ്. അപ്പൊ ഞാനിവിടെ സ്റ്റെപ്പ് വെച്ചിട്ട് അതിങ്ങനെ 1, 2, 3 തിരിച്ച സ്റ്റെപ്പ് ഇല്ലാത്ത വീട്ടുകാരന്റെ വീട്ടിൽ എന്താകും? വെളിച്ചം കുറയും, ലൈറ്റ് കുറയും, ഫാനിന്റെ സ്പീഡ് കുറയും. അതയാളെ വേദനിപ്പിക്കലാണ്. മനസ്സിലായ? അതയാളെ വേദനിപ്പിക്കലാണ്. ഇതുപോലും ഇത്തരം വിഷയങ്ങളിൽ പോലും സൂക്ഷ്മത പുലർത്തണം. അവരൊക്കെ അങ്ങനെ ജീവിച്ചവരാ. എങ്കിൽ അല്ലാഹു നാളെ സ്വർഗം നൽകും. അല്ലാഹു നമ്മൾക്ക് സ്വർഗം സ്വാചില്ലേ? സാഫത്തൊന്നുമില്ല. പൈസക്കൊക്കെ വേണ്ടത്തിലുണ്ടോ? നിങ്ങൾക്ക് ഉണ്ടാ? സാഫത്തുണ്ടോ? പെണ്ണുങ്ങൾക്ക് ബക്കറ്റ് കൊടുത്തോ? പൈസ ഉണ്ടെന്ന് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തവരെ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തിട്ട് മുസാഫത്ത് ചെയ്തിട്ട് ദുആ ചെയ്തിട്ട് പിരിയാ. വരുമ്പോ നല്ലൊരു സംഖ്യ തന്നെ എല്ലാവരും കയ്യിൽ പിടിച്ചു. ഈ 10-20 കൊടുക്കുന്ന ശീലം ഒഴിവാക്കണം എല്ലാവരും. ഇഷ്ടമുള്ളത് കൊടുത്താലാണ് അല്ലാഹു നിങ്ങൾ ഉദ്ദേശിച്ച ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരാം. 10-20 ഇവിടെ ഇരിക്കുന്ന ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സംഖ്യയാണെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ എല്ലാവരോടും പറയണം, ഇവിടെ ഇരിക്കുന്ന എല്ലാ പുറത്തുള്ള ആളുകൾക്ക് ഒന്നും അകത്തേക്ക് കയറിയിരിക്കാം. നമുക്ക് ദുആ ചെയ്തിട്ട് വരാം, അടുത്ത് വരും, നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അപ്പൊ ഇതുവരെ നമ്മൾ വാഴ്ന്നു പറഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഖ്യ നമ്മൾ അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുത്താൽ, ഹസൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്. 10 ഏറ്റവും നല്ലതാണോ നമ്മൾ ആലോചിക്കുക, 20 ഏറ്റവും നല്ലതാണോ നമ്മൾ ആലോചിക്കുക. 10ഉം 20ഒക്കെ കൊടുത്താൽ കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. പക്ഷേ സ്വതക്കയുടെ മഹത്വം നിങ്ങൾക്ക് ആർക്കും കിട്ടൂല. സ്വതക്ക കൊണ്ടുള്ള നേട്ടം കിട്ടൂല. സ്വതക്കയുടെ നേട്ടം എന്തൊക്കെയാണ്? സ്വതക്ക കൊടുത്താൽ ഈമാൻ സലാമത്തായി മരിക്കാം. അങ്ങനെ ഈമാൻ സലാമത്തായി മരിക്കണം എന്നാഗ്രഹിച്ച് സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടത് കൊടുക്കണം.
സ്വതക്ക കൊടുത്താൽ മാറാ രോഗങ്ങളിൽ നിന്ന് സലാമത്താവും. മാറാ രോഗങ്ങളിൽ നിന്ന് സലാമത്താവണമെങ്കിൽ ഇഷ്ടപ്പെട്ടത് കൊടുക്കണം. സ്വതക്ക കൊടുത്താൽ ഖബർ വിശാലമാകും, വെളിച്ചമാകും, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെട്ടത് കൊടുക്കണം. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം കിട്ടും, പക്ഷെ ഇഷ്ടപ്പെട്ടത് കൊടുക്കണം. ചീരനുണ്ട്. മജ്‌ലിസുന്നൂറൊക്കെ കഴിഞ്ഞോ? ഓതിയോ? ഇൻഷാ അല്ലാഹ് മജ്‌ലിസുന്നൂർ കഴിഞ്ഞു. അതിന്റെ ദുആ ചെയ്തിട്ട് ചീരനും അതൊക്കെ വാങ്ങിച്ചു പോവാ. പുറത്തുള്ള ആളുകൾക്ക് നഗത്തേക്ക് വാ. ഈ പൈസ ഇഷ്ടപ്പെട്ടത് തന്നെ കൊടുക്കുക. അതിന് പൈസ ഇല്ലെങ്കിൽ എനിക്ക് സംഘാടകർക്ക് വിഷമില്ല. ഒന്ന് വന്നിട്ട് ഒരു മുസാഫഹത്തൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യാം, പിരിയാ. ദുആ ഇജാബത്തൊക്കെ കിട്ടാൻ സാധ്യതയുള്ള നല്ലൊരു സദസ്സാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ അല്ലാഹുവേ, ഞങ്ങളുടെ സദസ്സിലേക്ക് നിന്റെ റഹ്മത്തിന്റെ നോട്ടം നീ നോക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്. നാളെ സ്വർഗത്തിൽ കിടക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള ഏറ്റവും വലിയ കാരണമായി സദസ്സിനെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. ഇനിയുള്ള കാലം തെറ്റു ചെയ്യാതെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അർഹമുറാഹിമായ അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ഇസ്സത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. മരിച്ചുപോയ ആളുകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരെ, ഞങ്ങളുടെ മക്കളെ പരസ്പരം കർക്കുക. ഗർഭിണികളായ ആളുകൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. ആഫിയത്തും ആരോഗ്യവുമുള്ള മക്കളെ നൽകണേ അല്ലാഹ്. നൽകിയ മക്കൾക്ക് ബുദ്ധിശക്തി നൽകണേ അല്ലാഹ്. ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. നാടിനും സമുദായത്തിനും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك. അല്ലാഹുവേ, നീ തന്ന നിഅമത്ത് ഞങ്ങളുടെ മരണം വരെ നിലനിർത്തണേ അല്ലാഹ്. നീ തന്ന ആരോഗ്യം ഞങ്ങളുടെ മരണം വരെ നിലനിർത്തണേ അല്ലാഹ്. മാറാ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. اللهم عليك توكلنا وإليك أنبنا وإليك المصير بحق ألف لا حول ولا قوة إلا بالله العلي العظيم وبحق حسبنا الله ونعم الوكيل نعم المولى ونعم النصير. اللهم احفظنا واحفظ أهلنا من جميع البلايا والأعداء والأمراض. അല്ലാഹുവേ, മഹത്തായ പരിപാടിയുടെ സംഘാടകർ SKSSFന്റെ കരുത്തരായ ചെറുപ്പക്കാരതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, എല്ലാ ആളുകൾക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാഹ്. ഭക്ഷണം നൽകിയ വോട്ടുകാർക്ക് സ്വർഗീയ ഭക്ഷണവും പാനീയവും നൽകണേ അല്ലാഹ്. ആ വീട്ടിലും കുടുംബത്തിലും മക്കളിലും സമ്പാദ്യങ്ങളിലും കച്ചവടങ്ങളിലും ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഈ സദസ്സിലിരുന്ന എല്ലാ ആളുകളെയും നാളെ ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോഴേക്കും ഒരു തെറ്റുപോലും ബാക്കിയില്ലാതെ ഉമ്മ പെറ്റ മക്കളെ പോലെ നിഷ്കളങ്കരാക്കി തിരിച്ചു പോകാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ സ്വഭാവം നീ നന്നാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. നല്ല ഒരു മുസ്ലിമായി, ദീനിന് ഉപകരിക്കുന്ന, ദീനിന് അഭിമാനമായ നല്ലൊരു മുസ്ലിമായി, മുഅ്മിനായി ജീവിക്കാനുള്ള തൗഫീഖ്, അങ്ങനെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. ആമീൻ برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. سبحانك اللهم وبحمدك. جزاكم الله خير. السلام عليكم ورحمة الله.